So once again, good evening all of you. എൻ്റെ പേര് സജീർ അബ്ദുൽ ലത്തീഫ് എന്നാണ്. ആലപ്പുഴയാണ് സ്വദേശം. ഇന്ന് ആലപ്പുഴയിൽ നിന്നുമാണ് ഈ ഒരു പ്രോഗ്രാം ഹോസ്റ്റ് ചെയ്യുന്നത്, ഈ ഒരു പ്രോഗ്രാം പ്രസന്റ് ചെയ്യുന്നത്. ഇങ്ങനൊരു അവസരം നിങ്ങളുടെ മുന്നിലേക്ക് പ്രസന്റ് ചെയ്യാൻ കിട്ടിയതിൽ ആ ഒരു ഭാഗ്യമായിട്ട് തന്നെ ഞാൻ കാണുന്നു. കാര്യം ലോകം മാറിക്കൊണ്ടിരിക്കുകയാണ്. ലോകത്ത് വലിയൊരു ചേഞ്ചസ് ആണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അത്തരമൊരു മാറ്റം അല്ലെങ്കിൽ അത്തരമൊരു ടെക്നോളജി നിങ്ങൾക്ക് കൂടി പറഞ്ഞു തരാൻ ഉള്ളൊരു അവസരം കിട്ടിയതിൽ ഞാൻ ഈ ഒരു അവസരം തന്ന നമ്മുടെ ഗ്രേറ്റ് ലീഡേഴ്സിനോട് നന്ദി അറിയിക്കുകയൂടെ ചെയ്യുന്നു. സോ ഈ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഈ ഒരു പ്രോഗ്രാമിലേക്ക് ഏതെങ്കിലും ഏറ്റവും അടുത്ത ഒരു സുഹൃത്തോ ഒരു ബന്ധുവോ നമ്മളുടെ ഒരു കൊളീഗോ ഒക്കെ ഇൻവൈറ്റ് ചെയ്ത പ്രകാരം വന്നിരിക്കുന്ന എല്ലാ വ്യക്തികളെയും എൻ്റെ പേരിലും ഞാൻ ഈ ഒരു പ്രോഗ്രാമിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. ഡിയർ ഫ്രണ്ട്സ്, വരുന്ന അരമണിക്കൂർ നേരത്തേക്ക് നിങ്ങളുടെ മുൻവിധികളെല്ലാം മാറ്റിവെച്ചുകൊണ്ട് തന്നെ ഒരു ഓപ്പൺ മൈൻഡായിട്ട് ഇനി വരുന്ന അപ്ഡേഷൻ എന്താണെന്ന് മനസ്സിലാക്കാൻ ഒരു മൈൻഡ് സെറ്റോട് കൂടി ഇരിക്കുക. അങ്ങനെ ഇരിക്കാൻ തയ്യാറാണെങ്കിൽ തീർച്ചയായിട്ടും അത് നമ്മളുടെ ലൈഫിനെ തന്നെ മാറ്റുന്ന ഒരു കാര്യമായിരിക്കും എന്ന് കൂടി ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. കാരണം നമ്മളെല്ലാവരും മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്ന ആളുകളാണ്. ഈ മൊബൈൽ ഫോൺ നമ്മൾ കൃത്യമായിട്ട് സമയാസമയങ്ങളിൽ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. പല പല ആപ്ലിക്കേഷൻസും അല്ലെങ്കിൽ മൊബൈലിലെ സോഫ്റ്റ്വെയർസും എല്ലാം നമ്മൾ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. എന്തിനാണ് നമ്മൾ അങ്ങനെ അപ്ഡേറ്റ് ചെയ്യുന്നത് ചോദിച്ചാൽ നമ്മളുടെ മൊബൈലിന്റെ ഫംഗ്ഷൻ സ്മൂത്തനിങ് ആയിട്ട് പോകുന്നതിന് വേണ്ടിയിട്ടും ലേറ്റസ്റ്റ് ആയിട്ട് വന്ന അപ്ഡേഷൻസ് നമ്മളുടെ ആപ്ലിക്കേഷനിൽ അവൈലബിൾ ആക്കാൻ വേണ്ടിയിട്ടുമാണ് അങ്ങനെ ചെയ്യുന്നത്. എന്ന് പറഞ്ഞതുപോലെ തന്നെ ഡിയർ ഫ്രണ്ട്സ്, നമ്മുടെ ലൈഫിൽ നമുക്ക് അപ്ഡേഷൻസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഓരോ ദിവസവും നമ്മുടെ ലോകത്ത് ഓരോരോ മാറ്റങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. സോ അങ്ങനെ കാലഘട്ടത്തിനനുസരിച്ച് വരുന്ന മാറ്റങ്ങൾ നമ്മളെല്ലാവരും ഉൾക്കൊള്ളാൻ തയ്യാറായില്ലെങ്കിൽ നമ്മൾ ഓരോരുത്തരും കാലഹരണപ്പെട്ടു പോകും എന്നൊരു അവസ്ഥയിലൂടെയാണ് പോകുന്നത്. കാരണം ഡേ ബൈ ഡേ പുതിയ പുതിയ അപ്ഡേഷൻസും പുതിയ പുതിയ ടെക്നോളജികളും പുതിയ പുതിയ മാറ്റങ്ങളുമാണ് നമ്മളുടെ സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. സോ അതുകൊണ്ട് തന്നെ നമ്മൾ അപ്ഡേറ്റ് ആയിരിക്കുക എന്നുള്ളത് വെരി ഇമ്പോർട്ടൻ്റ് ആണ്. അത്തരം ഒരു അപ്ഡേറ്റഡ് ബിസിനസ് അവസരം അല്ലെങ്കിൽ അത്തരം അപ്ഡേറ്റഡ് ടെക്നോളജി കൂടിയാണ് നിങ്ങളോട് ഇന്ന് ഞാൻ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. സോ ഈ ഒരു പ്രോഗ്രാമിലേക്ക് വന്നിരിക്കുന്ന എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ എല്ലാവരും മുൻവിധിയുമൊന്നും ഇല്ലാതെ ഒരു തുറന്ന മനസ്സായിട്ട് ഈ ഒരു പ്രോഗ്രാം കേൾക്കാൻ ഇരിക്കണമെന്ന് ഞാൻ ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ്. കാരണം ഇവിടെ പറയുന്ന ഏതെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചിലപ്പോൾ ആരെങ്കിലുമൊക്കെ ഏതെങ്കിലുമൊക്കെ രീതിയിൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ ഒരു അറിവ് ചിലപ്പോൾ നിങ്ങൾക്ക് ഉണ്ടായേക്കാം. പക്ഷേ അത് തന്നെയാണ് ഇത് എന്ന് മുൻവിധി എഴുതുന്നതിന് പകരം ഇവിടെ എന്താണ് പറയുന്നത് എന്ന് നിങ്ങളൊന്ന് മനസ്സാലെ ഒന്ന് കേൾക്കാൻ തയ്യാറാകുക. നമ്മൾ സ്പെൻഡ് ചെയ്യുന്ന ഒരു ഹാഫ് ആൻ അവർ അതിന് വാല്യൂ ഉള്ളതാണ്. ഈ ഒരു സമയം നമുക്ക് പല കാര്യങ്ങളും ചെയ്യാൻ പറ്റുന്നതാണ്. പക്ഷെ അതെല്ലാം മാറ്റിവെച്ചുകൊണ്ട് ഒരു ഹോളിഡേ ആയിട്ട് പോലും ഈ ഒരു പ്രോഗ്രാമിലേക്ക് വന്നിരിക്കുന്ന എല്ലാ വ്യക്തികളെയും സ്വാഗതം ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ എല്ലാവരും വളരെ വ്യക്തതയോടുകൂടി തന്നെ കേൾക്കണമെന്ന് ഒരിക്കൽ കൂടി ഞാൻ റിക്വസ്റ്റ് ചെയ്തുകൊണ്ട് തന്നെ നമ്മുടെ പ്രോഗ്രാം പ്രസന്റേഷൻ സ്റ്റാർട്ട് ചെയ്യണം. സർ, ഒരിക്കൽ കൂടി എന്റെ വോയിസ് ക്ലിയർ ആണെന്നും സ്ക്രീൻ കാണാൻ സാധിക്കുന്നുണ്ടെന്നുള്ള കൺഫർമേഷൻ കിട്ടിയാൽ സ്റ്റാർട്ട് ചെയ്യാം. ഓഫ് കോഴ്സ് എല്ലാം ക്ലിയർ ആണ്, വോയിസും പിക്ചറും എല്ലാം ക്ലിയർ ആണ് കേട്ടോ. ഓക്കെ സർ, ഓക്കെ. സോ ഡിയർ ഫ്രണ്ട്സ്, അവർ വേൾഡ് ഈസ് ചേഞ്ചിങ്. നമ്മളുടെ ലോകം മാറിക്കൊണ്ടിരിക്കുകയാണ്. ഓൾറെഡി ഞാൻ ഇവിടെ സൂചിപ്പിച്ചു കഴിഞ്ഞു. ഈ ഒരു മാറ്റം എവിടെ നിന്ന് തുടങ്ങിയതാണെന്ന് ചോദിച്ചാൽ വർഷങ്ങൾക്ക് മുന്നേ നമ്മളെ ലോകത്ത് കൂടുതൽ ആളുകൾ ജോലി ചെയ്തുകൊണ്ടിരുന്നതും അല്ലെങ്കിൽ കൂടുതൽ ആളുകൾ വരുമാനം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നതും ഏത് മേഖലയിലൂടെയാണെന്ന് ചോദിച്ചാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, കൃഷിയിലൂടെയാണ്. അഗ്രികൾച്ചർ റെവല്യൂഷൻ ആയിരുന്നു അന്നത്തെ കാലഘട്ടത്തിൽ ഉണ്ടായത്. അത് 1960കളുടെ സമയത്തായിരുന്നു അഗ്രികൾച്ചർ റെവല്യൂഷൻ എന്ന് പറയുന്നത്. അന്ന് നമ്മുടെ നാട്ടിലെ അല്ലെങ്കിൽ സമൂഹത്തിലെ ഏറ്റവും കൂടുതൽ പണം സമ്പാദിക്കുന്ന വ്യക്തികളൊക്കെ ചെയ്തുകൊണ്ടിരുന്ന മേഖല കൃഷിയായിരുന്നു. പക്ഷേ ഒരു 20 വർഷം പിന്നിട്ടപ്പോൾ 20 വർഷം കഴിഞ്ഞപ്പോൾ അതൊരു ഇൻഡസ്ട്രിയൽ റെവല്യൂഷൻ ആയിട്ട് മാറി. ആരൊക്കെ ഇൻഡസ്ട്രിയൽ റെവല്യൂഷനിന്റെ പാർട്ടായിട്ട് നിന്നോ അല്ലെങ്കിൽ ഒരുപാട് ആളുകൾക്ക് തൊഴിൽ കിട്ടുന്നു, അതിലൂടെ വരുമാനം വരുന്നു, അതിലുപരി ആ ഒരു കമ്പനി അല്ലെങ്കിൽ അങ്ങനെ ഒരു വ്യവസായമൊക്കെ തുടങ്ങുന്ന ആളുകൾ ലോകത്തിനെ തന്നെ നയിക്കുന്ന കോടീശ്വരന്മാരും സമ്പന്നരുമായിട്ടൊക്കെ മാറിയ ഒരു കാലഘട്ടമായിരുന്നു 1960 മുതൽ 80 വരെയുള്ള കാലഘട്ടം. അതിനുശേഷം 80 മുതൽ 2000 വരെയുള്ള കാലഘട്ടത്തിൽ ഏറ്റവും വലിയൊരു റെവല്യൂഷനാണ് ഇന്റർനെറ്റ് റെവല്യൂഷൻ എന്നുള്ളത്. ലോകം തന്നെ മാറ്റിമറിച്ചൊരു റെവല്യൂഷൻ, ഒരു വിപ്ലവമായിരുന്നു ഇന്റർനെറ്റിന്റെ കണ്ടുപിടുത്തത്തോടു കൂടി നമ്മുടെ ലോകത്തുണ്ടായത്. മനുഷ്യന് തമ്മിൽ അന്തരം അല്ലെങ്കിൽ അവർക്ക് ഒരു സ്ഥലത്തിരുന്നുകൊണ്ട് തന്നെ ലോകത്തിന്റെ ഏത് കോണിലുള്ള ആളുകളോടും
ഇന്ററാക്ട് ചെയ്തുകൊണ്ട് പല പല ആക്ടിവിറ്റീസ് കമ്പ്യൂട്ടറിന്റെയും ഇന്റർനെറ്റ് എന്ന് പറഞ്ഞൊരു വിപ്ലവത്തിലൂടെയും കണക്ട് ചെയ്തുകൊണ്ട് വളരെ ഫാസ്റ്റ് ആയിട്ടും വളരെ ഈസി ആയിട്ടും കാര്യങ്ങൾ ചെയ്യാവുന്ന ഒരു റെവല്യൂഷൻ ആയിരുന്നു ഇന്റർനെറ്റ് റെവല്യൂഷൻ എന്നുള്ളത്. ആ ഇന്റർനെറ്റ് റെവല്യൂഷന്റെ പാർട്ടായിട്ട് കൊണ്ട് തന്നെ നമുക്ക് ഇന്ന് ഓൺലൈൻ റെവല്യൂഷൻ നമ്മളെല്ലാവരും ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. ഇന്ന് നമ്മൾ ഓരോരുത്തരും ഇപ്പോൾ ഈ ഒരു മീറ്റിംഗിൽ അറ്റൻഡ് ചെയ്തിരിക്കുന്നത് പോലും ഈ ഒരു ഇന്റർനെറ്റിന്റെ റെവല്യൂഷന്റെ പാർട്ടായിട്ടുള്ള ഓൺലൈൻ പ്ലാറ്റ്ഫോമിലൂടെയാണ്. ഓൺലൈനിലൂടെയാണ് ഞാൻ ഇങ്ങനെ ഒരു പ്രോഗ്രാം പോലും പ്രസന്റ് ചെയ്യുന്നത്. ഇന്ന് ലോകത്തിന്റെ പല കോണിലുള്ള ആളുകൾ ഇന്ന് ഈ ഒരു പ്രോഗ്രാമിൽ അറ്റൻഡ് ചെയ്യുന്നു. ലണ്ടനിൽ നിന്നും, ഓസ്ട്രേലിയയിൽ നിന്നും, ദുബായിൽ നിന്നും, ഖത്തറിൽ നിന്നും, അങ്ങനെ പല പല രാജ്യങ്ങളിൽ ഈച്ച് ആൻഡ് എവറി കോർണർ ഓഫ് ദ വേൾഡിൽ നിന്നും ആളുകൾ ഇന്ന് ഈ ഒരു പ്രോഗ്രാമിൽ അറ്റൻഡ് ചെയ്യുന്നുണ്ട്. സോ ഓൺലൈൻ റെവല്യൂഷൻ നമുക്കറിയാം. A to Z കാര്യങ്ങൾ ഓൺലൈൻ വഴി ആയിക്കഴിഞ്ഞു. നമ്മൾ ബാങ്കിങ് ചെയ്യുന്നത് ഇന്ന് ഓൺലൈൻ വഴിയാണ്. ഓൺലൈൻ പ്ലാറ്റ്ഫോമിലൂടെ നമുക്ക് ഈസി ആയിട്ട് ബാങ്കിങ് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. നമ്മൾ ഭക്ഷണം ഓർഡർ ചെയ്യുന്നത് ഓൺലൈൻ വഴിയാണ്. സൊമാറ്റോയും സ്വിഗ്ഗിയിലൂടെയും നമുക്ക് ഇഷ്ട വിഭവങ്ങൾ നമ്മളുടെ വീട്ടിലെത്തുന്ന ഒരു സിസ്റ്റം നമുക്ക് ഇപ്പോൾ ഓൾറെഡി വന്നു കഴിഞ്ഞു. നമ്മൾ ടാക്സി ബുക്ക് ചെയ്യുന്ന ഓൺലൈൻ വഴിയാണ്. ഊബറും ഒലയും എല്ലാം ഉള്ള പ്ലാറ്റ്ഫോമിലൂടെ ടാക്സി ബുക്ക് ചെയ്യുന്നു. നമ്മൾ ഫിലിം കാണുന്നത് പോലും ഇന്ന് ഓൺലൈൻ ബുക്കിങ്ങിലൂടെയാണ് ചെയ്യുന്നത്. ഇത് നമ്മുടെ കുട്ടികൾ പഠിക്കുന്നത് പോലും ഓൺലൈൻ പ്ലാറ്റ്ഫോമിലൂടെയാണ് ഇന്ന് പഠിക്കുന്നത്. എന്തിനു പറയണം, നമ്മുടെ റേഷൻ കടകളിൽ, സാധാരണ നാട്ടിൻ പുറത്തെ റേഷൻ കടകളിൽ പോയി അരി വാങ്ങുന്നത് പോലും ഓൺലൈൻ പ്ലാറ്റ്ഫോമിലൂടെയാണ്. അവിടെയും ഓൺലൈൻ തമ്പ് ഇംപ്രസ് ചെയ്താൽ മാത്രമേ നമുക്ക് അരി പോലും വാങ്ങാൻ സാധിക്കൂ. സോ മനുഷ്യൻ ഇന്ന് എന്തൊക്കെ ചെയ്യുന്നു അതൊക്കെ ഓൺലൈൻ റിലേറ്റഡ് ആയിട്ട് മാറി. ടെക്നോളജി അല്ലെങ്കിൽ കാലഘട്ടം മാറിക്കൊണ്ടിരിക്കുകയാണ്. ആ ഓൺലൈൻ റെവല്യൂഷന്റെ മറ്റൊരു പിന്തുടർച്ച തന്നെയാണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് റെവല്യൂഷൻ, AI ടെക്നോളജി. നമുക്കറിയാം മനുഷ്യൻ ചെയ്യുന്ന എല്ലാ പ്രവർത്തനങ്ങളും ഇന്ന് യന്ത്രങ്ങൾ ചെയ്തു വരികയാണ്. വളരെ കൃത്യതയോടുകൂടി തന്നെ എല്ലാ കാര്യങ്ങളും യന്ത്രങ്ങൾ ചെയ്യുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ നമ്മൾക്ക് മനുഷ്യർക്ക് അതൊരു ഭീഷണി തന്നെയാണ്. പല ആളുകളുടെയും ജോലി നഷ്ടപ്പെടുന്ന ഒരു അവസ്ഥയിലേക്കാണ് ഇന്ന് മാറിക്കൊണ്ടിരിക്കുന്നത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ കടന്നുകയറ്റം. പല ഹോട്ടലുകളിലും യന്ത്രങ്ങൾ ഫുഡ് സെർവ് ചെയ്യാൻ നിൽക്കുന്നു. പല ഷോറൂമുകളിലും യന്ത്രങ്ങൾ ആളുകളെ സ്വീകരിക്കുന്നു. പല ഗവൺമെന്റ് ഓഫീസുകളിൽ പോലും അവിടുത്തെ കാര്യങ്ങൾ കൺട്രോൾ ചെയ്യാൻ യന്ത്രങ്ങളെ നിയമിച്ചിരിക്കുന്നു. സോ വരും കാലഘട്ടത്തിൽ മനുഷ്യരുടെയൊക്കെ ജോലി വരെ നഷ്ടപ്പെടാവുന്ന ഒരു ടെക്നോളജി കൂടെ ഇവിടെ വളർന്നുകൊണ്ടിരിക്കുന്നതാണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് റെവല്യൂഷൻ എന്നൊരു ടെക്നോളജി. എന്നാൽ ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് ഏറ്റവും കൂടുതൽ ആളുകൾ സംസാരിക്കുന്ന മറ്റൊരു ടെക്നോളജിയാണ്. അത് മറ്റൊന്നുമല്ല, ബ്ലോക്ക് ചെയിൻ ടെക്നോളജി എന്നാണ് അതിന്റെ പേര്. ഇന്ന് ഏറ്റവും കൂടുതൽ എവറി ഡേ നമ്മൾ ഏതൊരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം ആയിക്കോട്ടെ, ന്യൂസ് പേപ്പർ ആയിക്കോട്ടെ, അല്ലെങ്കിൽ മറ്റുള്ള ഏത് മീഡിയാസ് ആയിക്കോട്ടെ, അതിലെല്ലാം വരുന്ന ന്യൂസും അപ്ഡേഷൻസും എല്ലാം ബ്ലോക്ക് ചെയിൻ ടെക്നോളജിയെ പറ്റിയാണ്. എന്താണ് ബ്ലോക്ക് ചെയിൻ ടെക്നോളജി, അല്ലെങ്കിൽ എന്താണ് ഈ ഒരു ബ്ലോക്ക് ചെയിൻ ടെക്നോളജി റെവല്യൂഷൻ? ഓരോ രാജ്യങ്ങളും ബ്ലോക്ക് ചെയിൻ ടെക്നോളജി അവരുടെ എല്ലാ ഫങ്ഷൻസിലേക്കും ഇംപ്ലിമെന്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഓരോ കമ്പനികളും ഇംപ്ലിമെന്റ് ചെയ്തിരിക്കുന്നു. എല്ലാ തരത്തിലുള്ള കാര്യങ്ങളും ബ്ലോക്ക് ചെയിൻ ടെക്നോളജിയുടെ പാർട്ടായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ അത്രത്തോളം പ്രാധാന്യമുള്ള ഒരു ബ്ലോക്ക് ചെയിൻ ടെക്നോളജിനെ ബേസ് ചെയ്തിട്ടുള്ള ഒരു വരുമാന മാർഗമാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് അവതരിപ്പിക്കുന്നത്. ബ്ലോക്ക് ചെയിൻ ടെക്നോളജി എന്താണെന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് പറഞ്ഞതിന് ശേഷം അടുത്തതിലേക്ക് പോകാം. ഒരു വ്യക്തിയോ ഒരു സ്ഥാപനമോ അല്ലെങ്കിൽ ഒരു കൂട്ടം ആളുകളോ ഒന്നും കൺട്രോൾ ചെയ്യാതെ വളരെ ട്രാൻസ്പെറന്റ് ആയിട്ടുണ്ട്, ആർക്കും എപ്പോഴും വീക്ഷിക്കാവുന്ന അല്ലെങ്കിൽ മോണിറ്റർ ചെയ്യാവുന്ന ഒരു ട്രാൻസ്പെറന്റ് സിസ്റ്റമാണ് ബ്ലോക്ക് ചെയിൻ ടെക്നോളജി എന്ന് പറയുന്നത്. ഇന്ന് നമുക്കറിയാം, ഇന്ന് പല കാര്യങ്ങളും നിയന്ത്രിക്കുന്ന ഏതെങ്കിലും ഒരു വ്യക്തി അല്ലെങ്കിൽ ഒരു സെൻട്രലൈസ്ഡ് സിസ്റ്റത്തിലൂടെയാണ് പോകുന്നത്. അവിടെ ഒരു ഫൈനൽ അതോറിറ്റി ഉണ്ടാകും. പക്ഷേ ഇവിടെ ഒരു ബ്ലോക്ക് ചെയിൻ ടെക്നോളജിയിൽ അങ്ങനെ ഒരു സിസ്റ്റം ഇല്ല. എല്ലാവർക്കും തുല്യതയാണ്, സമത്വമാണ്, എല്ലാവരും ഒരേ പ്ലാറ്റ്ഫോമിലാണ്. അവിടെ യാതൊരു തരത്തിലുള്ള മാനിപ്പുലേഷൻസും ചേഞ്ചസും ഒന്നുമില്ല. ഈ ഒരു ബ്ലോക്ക് ചെയിൻ ടെക്നോളജി അത്രത്തോളം ലോകം അംഗീകരിച്ചു കഴിഞ്ഞു. അത്രത്തോളം വാല്യുബിൾ ആയിട്ടുള്ള ഒരു, എന്താ പറയുക, ആളുകൾക്ക് ഗുണമുള്ള അല്ലെങ്കിൽ ആളുകൾ എല്ലാവരും ഉൾക്കൊള്ളുന്ന തരത്തിലുള്ള ഒരു ടെക്നോളജിയാണ്. അതിനെപ്പറ്റി പറയുകയാണെങ്കിൽ നമുക്കൊരു ദിവസം തന്നെ ഫുൾ ടൈം വേണ്ടി വരും ബ്ലോക്ക് ചെയിൻ ടെക്നോളജിയെ പറ്റി പറയുകയാണെങ്കിൽ. ഈ ഒരു ബ്ലോക്ക് ചെയിൻ ടെക്നോളജി ലോകത്ത് ഉടലെടുത്തത് തന്നെ ഒരു ക്രിപ്റ്റോ കറൻസിയുടെ വരവോട് കൂടിയാണ്. നമ്മൾ എല്ലാവരും കേട്ടിട്ടുള്ളതാണ് ബിറ്റ് കോയിൻ എന്ന് പറഞ്ഞൊരു ലോകത്തെ തന്നെ ആദ്യമായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്ത ഒരു ക്രിപ്റ്റോ കറൻസിയാണ്. അപ്പോൾ ആ ഒരു ക്രിപ്റ്റോ കറൻസിയുടെ ഫംഗ്ഷനിങ്ങുമായിട്ട് ബന്ധപ്പെട്ടാണ് ഈ ഒരു ബ്ലോക്ക് ചെയിൻ ടെക്നോളജി തന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്തത്. പിന്നീട് അതൊരു പേയ്മെന്റ് പ്രോസസ്സിങ്ങിന് മാത്രമല്ല, ബാക്കി ഒരുപാട് കാര്യങ്ങൾക്ക് ഇത് ഉപയോഗിക്കാൻ പറ്റുന്നതെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ഇന്ന് പേയ്മെന്റ് പ്രോസസ്സിങ്ങിനും മണി ട്രാൻസ്ഫറിങ്ങിനും ഡേറ്റ ഷെയറിങ്ങിനും വെപ്പൺ ട്രാക്ക് ചെയ്യുന്നതിനും ഇമ്മ്യൂട്ടബിൾ ഡേറ്റ ബാക്കപ്പിനും ഡിജിറ്റൽ ID ക്രിയേറ്റ് ചെയ്യുന്നതിനും മെഡിക്കൽ റെക്കോർഡ്സ് കീപ്പ് ചെയ്യാനും
ടാക്സ് റെഗുലേഷൻ ആൻഡ് കംപ്ലൈൻസ് ആക്ടിവിറ്റീസിന് വേണ്ടിയിട്ടും ഡിജിറ്റൽ വോട്ടിംഗ് സിസ്റ്റത്തിന് വേണ്ടിയിട്ടും എല്ലാം ഇന്ന് ബ്ലോക്ക് ചെയിൻ ടെക്നോളജി അഡോപ്റ്റ് ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. എല്ലാ കാര്യങ്ങളിലേക്കും ബ്ലോക്ക് ചെയിൻ വന്നുകൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ട് ഇത് എല്ലാ കാര്യങ്ങളിലേക്കും ഈ ഒരു ബ്ലോക്ക് ചെയിൻ ടെക്നോളജി വരുന്നു ചോദിച്ചാൽ ബ്ലോക്ക് ചെയിൻ ടെക്നോളജിക്ക് ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ട്. വൺ ഓഫ് ദ മെയിൻ തിങ് ഈസ് ഇറ്റ് ഈസ് ട്രാൻസ്പെറൻസി. വെരി ട്രാൻസ്പെറന്റ് ആണ്. ആർക്കും ഇത് വീക്ഷിക്കാം, ആർക്കും ഇത് മോണിറ്റർ ചെയ്യാം, ആരും ഇതിനെ കൺട്രോൾ ചെയ്യുന്നില്ല. ഒരു സിസ്റ്റത്തിലൂടെ എല്ലാവർക്കും കാണാൻ പറ്റുന്നു എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. വൺസ് ഒരു റെക്കോർഡോ ഒരു ട്രാൻസാക്ഷനോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു റെക്കോർഡോ ആ ഒരു ബ്ലോക്ക് ചെയിൻ സിസ്റ്റത്തിലായാൽ അതിൽ പിന്നെ യാതൊരു തരത്തിലുള്ള മാനിപ്പുലേഷൻസോ ചേഞ്ചസോ ഒന്നും വരുത്തുന്നില്ല. അത് എന്നും ആർക്കും എടുത്ത് നോക്കാൻ പറ്റും എന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത. അതുകൊണ്ട് തന്നെ ഇത് സെക്യൂർഡ് ആണ്. ഇതിനെ ഒരു വ്യക്തിയോ അല്ലെങ്കിൽ ഒരു പ്രസ്ഥാനമോ അല്ലെങ്കിൽ ഒരു കമ്പനിയോ ഒന്നും ഇതിനെ നിയന്ത്രിക്കുന്നില്ല. അവിടെ മാനിപ്പുലേഷൻസ് ഒന്നും നടത്താത്തത് കൊണ്ട് തന്നെ വളരെ സെക്യൂർഡ് ആയിട്ട് നമുക്ക് ഇതിനെ കാണാൻ സാധിക്കുന്നതാണ് ഈ ഒരു ബ്ലോക്ക് ചെയിൻ ടെക്നോളജിനെ. എഫിഷ്യൻസി ആണ്, കൃത്യതയുണ്ട്. ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിലൂടെ കമ്പ്യൂട്ടറിന്റെ സഹായത്തോടു കൂടി ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു സിസ്റ്റം ആയതുകൊണ്ട് തന്നെ അവിടെ തെറ്റുകളൊന്നും സംഭവിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഇത് വളരെ ട്രസ്റ്റബിളുമാണ്. സോ ഈ ഒരു ബ്ലോക്ക് ചെയിൻ ബെനിഫിറ്റ്സ് എന്താണ്? ബ്ലോക്ക് ചെയിൻ ടെക്നോളജിയുടെ മേജർ ബെനിഫിറ്റ്സ് ആണ് ട്രാൻസ്പെറൻസി, സെക്യൂരിറ്റി, എഫിഷ്യൻസി ആൻഡ് ട്രസ്റ്റ്. ഇത്രയും ബെനിഫിറ്റ് ഉള്ളത് കൊണ്ട് തന്നെയാണ് ഇന്ന് പല കമ്പനികളും അല്ലെങ്കിൽ പല പല കാര്യങ്ങളും പല ആക്ടിവിറ്റീസും ഇന്ന് ബ്ലോക്ക് ചെയിനിലേക്ക് കണക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഒരുപാട് ന്യൂസുകൾ ഡേ ബൈ ഡേ കാണാറുണ്ട്. ദുബായ് എയിംസ് ടു ദ വേൾഡ്സ് ഫസ്റ്റ് ബ്ലോക്ക് ചെയിൻ സിറ്റി. ലോകത്ത് തന്നെ ആദ്യത്തെ ഒരു ബ്ലോക്ക് ചെയിൻ സിറ്റി ആയിട്ട് മാറാനുള്ള കാര്യങ്ങൾ ദുബായ് ചെയ്തുകൊണ്ടിരിക്കുന്നു. China's new digital currency could encourage worldwide use of the yuan, says CEO. ചൈന അവരുടെ സ്വന്തമായിട്ടുള്ള ഒരു ക്രിപ്റ്റോ കറൻസി ബ്ലോക്ക് ചെയിൻ ടെക്നോളജിയുടെ യുവാൻ എന്ന പേരിൽ ഇൻട്രൊഡ്യൂസ് ചെയ്ത് കഴിഞ്ഞു. അതുപോലെ തന്നെ ഇന്ന് നമ്മുടെ കേരളത്തിൽ നിന്ന് നമ്മുടെ കൊച്ചു സംസ്ഥാനത്ത് പോലും ബ്ലോക്ക് ചെയിനെ റിലേറ്റ് ചെയ്തുകൊണ്ട് സർട്ടിഫൈഡ് ബ്ലോക്ക് ചെയിൻ ബിസിനസ് പ്രൊഫഷണൽ കോഴ്സുകൾ വരെ കണ്ടക്ട് ചെയ്യുന്നു. അല്ലെങ്കിൽ കേരള ബ്ലോക്ക് ചെയിൻ അക്കാഡമി തന്നെ ഇവിടെ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. തമിഴ്നാട് becomes the first state to the unveil ethical artificial intelligence, blockchain, cyber security policies in the country. എല്ലാ ഫങ്ഷൻസും തമിഴ്നാട് ആ ഒരു ബ്ലോക്ക് ചെയിൻ ടെക്നോളജിയിലേക്ക് ഇംപ്ലിമെന്റ് ചെയ്യുന്നു. മാസ്റ്റർ കാർഡ് ലോഞ്ചസ് ഡിജിറ്റൽ കറൻസി ടെസ്റ്റിംഗ് പ്ലാറ്റ്ഫോം ഫോർ സെൻട്രൽ ബാങ്ക്സ്. മാസ്റ്റർ കാർഡും വിസ കാർഡും പോലുള്ള പേയ്മെന്റ് ഗേറ്റ് വേ സിസ്റ്റം പോലും ബ്ലോക്ക് ചെയിൻ സിസ്റ്റത്തിലേക്ക് മാറിക്കഴിഞ്ഞു. സോ ഒരുപാട് ന്യൂസുകൾ. ക്രിപ്റ്റോ കറൻസീസ് നൗ ആക്സെപ്റ്റഡ് ഫോർ 15,000 റെസ്റ്റോറന്റ് ഇൻ ഫ്രാൻസ് ഓൺ ജസ്റ്റ് ഈറ്റ്. റെസ്റ്റോറന്റുകളിലെല്ലാം ബ്ലോക്ക് ചെയിൻ സിസ്റ്റത്തിലൂടെയുള്ള ക്രിപ്റ്റോ കറൻസികൾ അക്സെപ്റ്റ് ചെയ്യുന്നുള്ള വാർത്ത ഫ്രാൻസിൽ നിന്നും വരുന്നു. എല്ലാ സ്ഥലത്തു നിന്നും ബ്ലോക്ക് ചെയിൻ സിസ്റ്റമും ബ്ലോക്ക് ചെയിൻ ടെക്നോളജിയെ അക്സെപ്റ്റ് ചെയ്തു എന്നുള്ള പോസിറ്റീവ് ന്യൂസുകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ പല കമ്പനീസും ഓൾറെഡി പല ബാങ്കുകളും അവരുടെ എല്ലാ സിസ്റ്റവും ബ്ലോക്ക് ചെയിനിലേക്ക് അഡോപ്റ്റ് ചെയ്ത് കഴിഞ്ഞു. മൈക്രോസോഫ്റ്റ്, ആപ്പിൾ, നെസ്ലെ, ഒറാക്കിൾ, വാൾമാർട്ട്, ആമസോൺ, ബാങ്ക് ഓഫ് അമേരിക്ക, ബാങ്ക് ഓഫ് ചൈന, മാസ്റ്റർ കാർഡ്, സാംസങ്, അങ്ങനെ ഒരുപാട് കമ്പനികളും ഒരുപാട് ബാങ്കുകളും എല്ലാം ഇന്ന് ഈ ഒരു ബ്ലോക്ക് ചെയിൻ ടെക്നോളജിയുടെ സിസ്റ്റം ഇംപ്ലിമെന്റ് ചെയ്ത് കഴിഞ്ഞു. സോ ഡിയർ ഫ്രണ്ട്സ്, ഇവിടെ പറഞ്ഞു വരുന്നത് എന്താന്ന് വെച്ചാൽ ഇനി വരുന്ന ഒരു ഏറ്റവും വലിയ റെവല്യൂഷൻ, ഇന്റർനെറ്റ് ഇവിടെ വന്നപ്പോൾ എത്രത്തോളം മാറ്റമാണ് ലോകത്തുണ്ടാക്കിയത്, അതേ മാറ്റം അല്ലെങ്കിൽ അതിലും അപ്പുറം ഒരു മാറ്റമാണ് ഇനി ഒരു ബ്ലോക്ക് ചെയിൻ ടെക്നോളജിയുടെ ലോകത്ത് ഉണ്ടാകാൻ പോകുന്നത്. The blockchain technology will do to the financial system what the internet did to the media. ഇന്റർനെറ്റ് വന്നപ്പോൾ മീഡിയയിൽ എത്രത്തോളം മാറ്റമാണ് ഉണ്ടായത്, അതേപോലെ ഒരു വലിയൊരു മാറ്റമായിരിക്കും ഇനി നമ്മുടെ ഫിനാൻഷ്യൽ സിസ്റ്റത്തിൽ ഈ ഒരു ബ്ലോക്ക് ചെയിൻ ടെക്നോളജി തന്നെ വരുത്താൻ പോകുന്നതാണ് പറയുന്നത്. ഇവിടെ നമുക്ക് ഈ സ്ലൈഡിൽ വളരെ വ്യക്തമായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട് എവല്യൂഷൻ ഓഫ് മണി. ബ്ലോക്ക് ചെയിൻ ടെക്നോളജിയാണ് ഇത്രയും നേരം നമ്മൾ ഡിസ്കസ് ചെയ്തെങ്കിൽ ഇന്ന് നമ്മളുടെ പണത്തിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു സാധനമോ സേവനമോ വാങ്ങുവാൻ ഉപയോഗിക്കുന്ന പണം എന്ന് പറയുന്ന ആ ഒരു പ്ലാറ്റ്ഫോമിൽ വന്ന മാറ്റങ്ങൾ നമുക്കൊന്ന് പരിശോധിക്കാം. വർഷങ്ങൾക്ക് മുന്നേ ബാർട്ടർ സിസ്റ്റമാണ് നിലനിന്നത്. ആളുകൾ ഒരു സാധനം കൊടുത്തുകൊണ്ട് മറ്റൊരു സാധനം വാങ്ങുന്ന സിസ്റ്റമാണ് ബാർട്ടർ സിസ്റ്റം. നമുക്കറിയാം, ഒരു പശുവിനെ കൊടുക്കുന്നു, 2-3 ആടിനെ കിട്ടുന്നു, ഒരു ആടിനെ കൊടുക്കുന്നു, 4-5 കോഴീനെ കിട്ടുന്നു, ഒരു കോഴിയെ കൊടുക്കുന്നു, അപ്പൊ നമുക്ക് വീട്ടിലെ പലചരക്ക് സാധനം കിട്ടുന്നു. അങ്ങനെ പല പല സാധനങ്ങൾ വെച്ച് കൈമാറിക്കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വാങ്ങുന്ന ഒരു സിസ്റ്റമായിരുന്നു ബാർട്ടർ സിസ്റ്റം. അത് വർഷങ്ങൾ പിന്നിട്ടപ്പോൾ ഒരു ഗോൾഡ് ഇതിനു വേണ്ടി ഉപയോഗിക്കാൻ തുടങ്ങി. ഗോൾഡ് എന്ന് പറയുന്ന ഒരു അസറ്റായിട്ട് ആളുകൾ കാണാൻ തുടങ്ങി. ഈ ഗോൾഡിനെ സാധനമോ സേവനമോ ഒക്കെ വാങ്ങുമ്പോൾ കൊടുക്കാൻ തുടങ്ങി. ആ ഗോൾഡ് പിന്നീട് മെറ്റൽ കോയിൻസ് ആയിട്ട് മാറി. കോയിനുകൾ വഴി ആളുകൾ സാധനങ്ങളും സേവനങ്ങളും വാങ്ങുന്ന ഒരു സിസ്റ്റം. ഈ കോയിനിന് മാറ്റം വന്നുകൊണ്ട് ഒരു പേപ്പർ മണിയായിട്ട് കൺവേർട്ട് ആയി. ഓരോ രാജ്യങ്ങളും അവരുടേതായിട്ടുള്ള കറൻസി ഇൻട്രൊഡ്യൂസ് ചെയ്തു.
ഇന്ന് വളരെ ഈസി ആയിട്ട് ഇന്നും നമ്മളെല്ലാവരും ഉപയോഗിക്കുന്ന പേപ്പർ കറൻസികൾ ഉപയോഗിക്കുന്നു. ആ പേപ്പർ കറൻസി കൊടുക്കുന്ന വഴി നമുക്ക് സാധനങ്ങളും സേവനങ്ങളും വാങ്ങാം. എന്നാൽ ഇന്ന് ആ പേപ്പർ കറൻസിയും ഔട്ടായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് നമ്മൾ അധികം ആളുകൾ ആരും തന്നെ നമ്മുടെ പേഴ്സിലോ അല്ലെങ്കിൽ നമ്മൾ പോകുമ്പോഴോ ഒന്നും പണം കയ്യിൽ കരുതാറില്ല. നമ്മുടെ കയ്യിൽ ഒരു പ്ലാസ്റ്റിക് കാർഡ് ഉണ്ടെങ്കിൽ ആ കാർഡ് വഴി നമുക്ക് ഈ ട്രാൻസാക്ഷൻസ് നടത്തി അല്ലെങ്കിൽ സാധനമോ സേവനമോ വാങ്ങാൻ പറ്റുന്ന ഒരു അവസ്ഥയിലേക്ക് മാറി. പ്ലാസ്റ്റിക് കാർഡ്, ഡെബിറ്റ് കാർഡ്, ക്രെഡിറ്റ് കാർഡ് തുടങ്ങിയ കാർഡുകൾ ഉണ്ടെങ്കിൽ ആ ഒരു ഷോപ്പിൽ നിന്നും പർച്ചേസ് ചെയ്ത് ജസ്റ്റ് സ്വൈപ്പ് ചെയ്തിട്ട് നമുക്ക് തിരിച്ചു പോകാം. അല്ലെങ്കിൽ നമുക്ക് ATM മെഷീൻ പോയി ജസ്റ്റ് സ്വൈപ്പ് ചെയ്താൽ നമുക്ക് പണം അവിടെ നിന്ന് തിരിച്ച് ഇങ്ങോട്ട് ലഭിക്കുന്ന ഒരു സിസ്റ്റമായിട്ട് മാറി. അതിലും അപ്പുറം ഇന്ന് ഇലക്ട്രോണിക് മണിയും വന്നു കഴിഞ്ഞു. നമ്മൾക്കൊരു കമ്പ്യൂട്ടറോ ലാപ്ടോപ്പോ നമ്മുടെ കയ്യിൽ ഒരു മൊബൈൽ ഫോണോ ടാബോ ഉണ്ടെങ്കിൽ കാർഡുകളോ പേപ്പർ മണിയോ കോയിനോ ഗോൾഡോ ഒന്നുമില്ലാതെ തന്നെ നമുക്ക് സാധനങ്ങളും സേവനങ്ങളും വാങ്ങിക്കാൻ പറ്റും. ഓൺലൈൻ ബാങ്കിങ് സിസ്റ്റം. അപ്പോൾ പണം എന്നുള്ള സാധനം നമ്മൾ കയ്യിൽ കരുതിയുകൊണ്ട് നമ്മുടെ കയ്യിലേക്ക് പണം വരുന്നതുമില്ല, ബാങ്കിൽ തന്നെ കിടക്കുന്നു. എന്നാൽ നമ്മുടെ സാധനങ്ങളും സേവനങ്ങളും ഒക്കെ വാങ്ങുന്ന കാര്യങ്ങൾ അവിടെ മുറക്കി നടക്കുകയും ചെയ്യും. അത്രയും വലിയൊരു ഓൺലൈൻ ബാങ്കിങ് സിസ്റ്റം എന്നിവിടെ നിലനിൽക്കുന്നു. ഇനി അതിലും അപ്പുറം എന്താണ് പണത്തിന് സംഭവിക്കാൻ പോകുന്നത് ചോദിച്ചാൽ ഡിയർ ഫ്രണ്ട്സ്, അത് മറ്റൊന്നുമല്ല, ദാറ്റ് ഈസ് ക്രിപ്റ്റോ കറൻസി. ക്രിപ്റ്റോ കറൻസിയാണ് മണി ഇവല്യൂഷന്റെ ഏറ്റവും ഫൈനൽ ആയിട്ട് വന്നിരിക്കുന്ന കോൺസെപ്റ്റ്. ക്രിപ്റ്റോ കറൻസി ട്രാൻസാക്ഷൻസ് ആയിരിക്കും ഇനി ഇവിടെ ആളുകൾ നടത്താൻ പോകുന്നത്. നമ്മൾ ഒരു സാധനം വാങ്ങുമ്പോൾ ക്രിപ്റ്റോ കറൻസി കൊടുക്കുന്നു. ക്രിപ്റ്റോ കറൻസി എന്ന് പറയുന്നത് ഒരിക്കലും ഒരു കറൻസി നമുക്ക് കാണാനോ തൊടാനോ സ്മെല്ല് ചെയ്യാനോ സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റുന്ന ഒരു, നമുക്ക് അങ്ങനെ കാണുന്ന ഒരു കറൻസി അല്ല. അതൊരു ക്രിപ്റ്റോഗ്രാഫിയുടെ ബേസിൽ ഡെവലപ്പ് ചെയ്തിരിക്കുന്ന ഒരു ഡിജിറ്റൽ കറൻസിയാണ്. ക്രിപ്റ്റോഗ്രാഫി നമുക്കറിയാം, ഒരു പ്രത്യേക ലിപിയാണ്. അത് ഒരു കോഡിംഗ് സിസ്റ്റത്തിലൂടെ ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ഒരു ലിപിയിലൂടെ ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ഒരു കറൻസിയാണ് ക്രിപ്റ്റോ കറൻസി എന്ന് പറയുന്നത്. നമുക്കറിയാം, പഴയ കാലത്ത് യുദ്ധകാല സമയങ്ങളിൽ അല്ലെങ്കിൽ പല രാജ്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും പല ഇൻഫർമേഷനും പാസ് ചെയ്തുകൊണ്ടിരുന്നത് ആ ഇൻഫർമേഷൻ എഴുതിയ ആൾക്ക്, ഇൻഫർമേഷൻ വായിക്കുന്ന ആൾക്ക് മാത്രമേ ആ കോഡ് അറിയത്തുള്ളൂ. അത് വളരെ വ്യക്തമായിട്ട് അവർ അങ്ങോട്ടും ഇങ്ങോട്ടും ആശയങ്ങൾ കൈമാറിക്കൊണ്ടിരുന്നിട്ടുണ്ട്. അതൊരു പ്രത്യേക ഗ്രാഫിലൂടെയാണ്, ലിപിയിലൂടെ ആണെങ്കിൽ ഇവിടെ അത് തന്നെയാണ്. ഒരു ക്രിപ്റ്റോഗ്രാഫിയുടെ ലിപിയിലൂടെ ഡെവലപ്പ് ചെയ്തെടുത്തിട്ടുള്ള ഒരു കോഡിംഗ് സിസ്റ്റത്തിലൂടെ, ഒരു പസിൽ സിസ്റ്റത്തിലൂടെ ക്രിയേറ്റ് ചെയ്തെടുത്തിട്ടുള്ളതാണ് ക്രിപ്റ്റോ കറൻസികളെ. അതിലെ ഏറ്റവും വലിയ പ്രത്യേകത, ദേ ആർ ഡിജിറ്റൽ കറൻസീസ് യൂസ്ഡ് ഓൺ എ സിസ്റ്റം നോട്ട് കൺട്രോൾഡ് ബൈ വൺ എൻറ്റിറ്റി. ആരും കൺട്രോൾ ചെയ്യാത്ത ഒരു ഡീസെൻട്രലൈസ്ഡ് സിസ്റ്റത്തിലുള്ള ഒരു കറൻസിയാണ്, ഒരു ഡിജിറ്റൽ കറൻസിയാണ് ക്രിപ്റ്റോ കറൻസി. അതേപോലെ തന്നെ ദിസ് സിസ്റ്റം ടെക്നോളജി കോൾഡ് ബ്ലോക്ക് ചെയിൻ, അതിനുവേണ്ടി ഉപയോഗിച്ചിരിക്കുന്ന സിസ്റ്റമാണ് ബ്ലോക്ക് ചെയിൻ എന്നൊരു ടെക്നോളജി. അതേപോലെ ക്രിപ്റ്റോ കറൻസിയെ പറ്റി പറയുകയാണെങ്കിൽ, ക്രിപ്റ്റോ കറൻസീസ് ആർ ജനറേറ്റഡ് ബൈ എ കോമ്പറ്റേറ്റീവ് ആൻഡ് ഡീസെൻട്രലൈസ്ഡ് പ്രോസസ് കോൾഡ് മൈനിങ്. അത് വീണ്ടും വീണ്ടും ക്രിപ്റ്റോ കറൻസികൾ ജനറേറ്റ് ചെയ്യുന്നത് മൈനിങ് എന്നൊരു പ്രോസസ്സിലൂടെയാണ്. ഒരു ഡീസെൻട്രലൈസ്ഡ് പ്രോസസ്സാണ്, ആരും കൺട്രോൾ ചെയ്യാത്ത ഓട്ടോമേറ്റഡ് ആയിട്ട് നടക്കുന്ന, ഒരു കമ്പ്യൂട്ടറിനെ ഉപയോഗിച്ചുകൊണ്ട്, ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് നടക്കുന്ന ഒരു മൈനിങ്, ഒരു ഖനനം എന്നൊരു മീനിങ് വരുന്ന ഒരു ടെക്നോളജിക്കൽ ടേമിലൂടെയാണ് ക്രിപ്റ്റോ കറൻസികൾ ഇവിടെ ജനറേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ദ ഫസ്റ്റ് കറൻസി വാസ് ബിറ്റ്കോയിൻ. ഇറ്റ് വാസ് മൈൻഡ് ഇൻ 2008. ആദ്യമായിട്ട് 2008 ക്രിപ്റ്റോ കറൻസികൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അതിന്റെ പേരാണ് ബിറ്റ്കോയിൻ. സതോഷി നക്കാമോട്ടോ എന്ന് പറയുന്ന ഒരു വ്യക്തിയോ ഒരു കൂട്ടം ആളുകളോ, ഒരു ആണോ പെണ്ണോ എന്താണെന്ന് ഇപ്പോഴും ഐഡന്റിഫൈഡ് അല്ല, അങ്ങനെ ഒരു ആളാണ് അല്ലെങ്കിൽ ഒരു കൂട്ടം ആളുകളാണ് ഈ ഒരു ബിറ്റ്കോയിൻ എന്ന് പറയുന്ന ഒരു ക്രിപ്റ്റോ കറൻസി ആദ്യമായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്ത്. ഇന്ന് ഒരുപാട് കറൻസികൾ ലോകത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ആദ്യമായിട്ട് ബിറ്റ്കോയിൻ ഉപയോഗിച്ച്, ക്രിപ്റ്റോ കറൻസി ഉപയോഗിച്ച് ചെയ്തത് ഒരു പിസ്സ ആണ് പർച്ചേസ് ചെയ്തത്. ഒരു വ്യക്തി, അദ്ദേഹം $25 താഴെ വരുന്ന ഒരു പിസ്സ 10,000-ഓളം ബിറ്റ്കോയിൻ കൊടുത്തിട്ടാണ് അദ്ദേഹം അത് പർച്ചേസ് ചെയ്തത്. ഇന്ന് ആ 10,000 ബിറ്റ്കോയിന്റെ വാല്യൂ എന്ന് വെച്ചാൽ നമുക്ക് ഇമാജിൻ ചെയ്യുന്നതിന്റെ അപ്പുറത്തേക്കുള്ള ഒരു വാല്യൂ ആണ്. അതുപോലെ തന്നെ ഈ ക്രിപ്റ്റോ കറൻസിനെ നമുക്ക് എവിടെയാണ് സ്റ്റോർ ചെയ്ത് വെക്കാൻ പോണത്, എവിടെയാണ് നമുക്ക് സൂക്ഷിച്ചു വെക്കാൻ ചോദിച്ചാൽ, ഒരു ഡിജിറ്റൽ വാലറ്റ് ആയിട്ടാണ് ഇതിനെ നമ്മൾ സൂക്ഷിച്ചു വെക്കുന്നത്. ഓൺലൈൻ ആയിട്ടും ഓഫ്ലൈൻ ആയിട്ടുള്ള ഒരു ഡിജിറ്റൽ വാലറ്റിലേക്ക് നമുക്ക് ഈ ക്രിപ്റ്റോ കറൻസിനെ സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും. സോ ഡിയർ ഫ്രണ്ട്സ്, ഇതൊക്കെ ഇനി വരുന്ന അപ്ഡേഷൻസ് ആണ്. ഇനി വരുന്ന ഒരുപാട് വാർത്തകളും ഇതുമായി ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങളൊക്കെ നമ്മൾ ഇനി പഠിക്കാനിരിക്കുന്നതേ ഉള്ളൂ. സോ നമ്മൾ എന്താണ് ബ്ലോക്ക് ചെയിൻ സിസ്റ്റം എന്നുള്ളത് ഡിസ്കസ് ചെയ്തു, എന്താണ് മണി ഇവല്യൂഷൻ എന്നും ക്രിപ്റ്റോ കറൻസി എന്താണെന്നും ഏകദേശം നമ്മൾ ഡിസ്കസ് ചെയ്തു. ഇന്ന് നമ്മൾക്കറിയാം, നമ്മുടെ രാജ്യമായ ഇന്ത്യയിൽ ക്രിപ്റ്റോ കറൻസി റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ തരത്തിലുള്ള ഇടപാടിനും 100% ഗവൺമെന്റ് അനുമതി കൊടുത്തു. സുപ്രീം കോടതി അനുവദിച്ചു. അതിന് താൽക്കാലികമായി ഉണ്ടായിരുന്ന ബാനിങ് പോലും ഇന്നെടുത്ത് മാറ്റിക്കളഞ്ഞുകൊണ്ട് തന്നെ എല്ലാവരും എല്ലാ കാര്യങ്ങളിലേക്കും ക്രിപ്റ്റോ കറൻസിനെ ഇൻട്രൊഡ്യൂസ് ചെയ്ത് കഴിഞ്ഞു. ആ ഇൻട്രൊഡ്യൂസ് ചെയ്ത കാര്യങ്ങളെ ഗവൺമെന്റും ഏറ്റവും വലിയ പരമോന്നതമായ നീതിപീഠമായ സുപ്രീം കോർട്ട് പോലും അതിനെ അംഗീകരിച്ചു എന്നുള്ള വളരെ വലിയൊരു വാർത്ത കൂടി ഇന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. സോ ഇന്ത്യയിൽ 101% ക്രിപ്റ്റോ കറൻസി റിലേറ്റഡ് ട്രാൻസാക്ഷൻസും അതുമായിട്ട് ബന്ധപ്പെട്ട ട്രേഡിങ്ങും എല്ലാം ഇന്ന് അനുവദനീയമാണ് എന്നാണ് അർത്ഥം.
നമ്മളിപ്പോൾ ക്രിപ്റ്റോ കറൻസിന്റെയും അതിന്റെ ലീഗാലിറ്റിനെയും ബ്ലോക്ക് ചെയിൻ സിസ്റ്റത്തിനെ പറ്റിയും മണി എവല്യൂഷനെ പറ്റിയും ഡിസ്കസ് ചെയ്തു. ഇനി അതുമായി ബന്ധപ്പെട്ട ഒരു ഡിജിറ്റൽ ബാങ്കിങ് റെവല്യൂഷനെയാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് പരിചയപ്പെടുന്നത്. മറ്റൊന്നുമല്ല, ദാറ്റ് ഈസ് ടെക് ബാങ്ക്. ലണ്ടൻ ബേസ് ചെയ്ത് സ്റ്റാർട്ട് ചെയ്ത് ഇന്ന് ലോകത്ത് ഏകദേശം 130 പരം രാജ്യങ്ങളിലേക്ക് ഡെവലപ്പ് ചെയ്തിരിക്കുന്ന ഒരു ഡിജിറ്റൽ ബാങ്കിങ് റെവല്യൂഷൻ സിസ്റ്റമാണ് ടെക് ബാങ്ക് എന്നുള്ളത്. അത് നമുക്ക് ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിലൂടെ തന്നെ ഗൂഗിൾ പ്ലേ സ്റ്റോറിലും ആപ്പ് സ്റ്റോറിലും നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്ന ഒരു ആപ്ലിക്കേഷൻ കൂടിയാണ്. ടെക് ബാങ്ക് ഈസ് ദ ഫ്യൂച്ചർ ബാങ്കിങ്. ഫ്യൂച്ചർ ബാങ്കിങ് എന്നുള്ളതാണ് ടെക് ബാങ്ക്. ഈ ടെക് ബാങ്കിലൂടെ ഒരു സ്മാർട്ട് എത്തർ എന്ന് പറയുന്ന ഒരു കോൺട്രാക്റ്റിനെയാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് പരിചയപ്പെടുത്തുന്നത്. ടെക് ബാങ്കിന്റെ പാർട്ടായിട്ട് നിൽക്കുന്ന ഡിജിറ്റൽ കറൻസികളെയും ക്രിപ്റ്റോ കറൻസികളെയും ബ്ലോക്ക് ചെയിൻ സിസ്റ്റത്തിനെയൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു 100% ഡീസെൻട്രലൈസ്ഡ് ആയിട്ടുള്ള 100% ലീഗലി അപ്രൂവ്ഡ് ആയിട്ടുള്ള ഒരു സ്മാർട്ട് എത്തർ കോൺട്രാക്റ്റിലേക്കാണ് നിങ്ങളെ ക്ഷണിക്കാൻ പോകുന്നത്. സ്മാർട്ട് എത്തർ കോൺട്രാക്ട് എന്താണെന്ന് ഡിസ്കസ് ചെയ്തതിന് മുന്നേ നമുക്ക് എന്താണ് സ്മാർട്ട് കോൺട്രാക്ട് എന്ന് കൂടി ഡിസ്കസ് ചെയ്യാം. കോൺട്രാക്ട് എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഒരു ഉടമ്പടി. 2 വ്യക്തികളോ അല്ലെങ്കിൽ 2 കമ്പനികളോ 2 സ്ഥാപനങ്ങളോ ഒക്കെ ചേർത്ത് എന്തെങ്കിലും ഒരു കാര്യം നിശ്ചയിക്കുമ്പോൾ അതിനൊരു ഉടമ്പടി ഉണ്ടാക്കി സേഫിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അതിന് യാതൊരു ചേഞ്ചസും അല്ലെങ്കിൽ അവിടെ ഒരു പ്രശ്നം ഉണ്ടാകാതിരിക്കാൻ വേണ്ടി ഉടമ്പടി വെക്കാറുണ്ട്. അത് തന്നെയാണ് ഇവിടെ ഉദ്ദേശിക്കുന്നതും. പക്ഷെ ഇതൊരു സ്മാർട്ട് കോൺട്രാക്ട് ആണെന്നുള്ളൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിലൂടെ ഓൺലൈന്റെയും മറ്റുള്ള ടെക്നോളജിയുടെയൊക്കെ സഹായത്തോടു കൂടി ഒരു ആർട്ടിഫിഷ്യൽ മിനി എ ടെക്നോളജി എന്ന് വേണമെങ്കിൽ നമുക്കൊരു സ്മാർട്ട് കോൺട്രാക്ടിനെ പറയാം. ഓട്ടോമാറ്റിക്കലി എക്സിക്യൂട്ടഡ് ആവും. ഇറിവേഴ്സിബിൾ ട്രാൻസാക്ഷൻ മെത്തേഡ്സ് ആണ്, ഡിജിറ്റലി ആണ് ഇത് ഫെസിലിറ്റേറ്റ് ചെയ്യുന്നത്. അത്തരം ഒരു ഏറ്റവും ന്യൂവസ്റ്റ് മെത്തേഡ് ഓഫ് കോൺട്രാക്ട് ആണ് സ്മാർട്ട് കോൺട്രാക്ട് എന്ന് പറഞ്ഞത്. അങ്ങനെ ഒരു സ്മാർട്ട് കോൺട്രാക്ടിന്റെ ബേസിൽ ഈ ടെക്നോളജി ഉപയോഗിച്ച് ഡെവലപ്പ് ചെയ്തിരിക്കുന്ന ഒരു ക്രിപ്റ്റോ കറൻസി റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ബിസിനസ് അവസരമാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് അവതരിപ്പിക്കുന്നത്. ആ ക്രിപ്റ്റോ കറൻസിയുടെ പേരാണ് എത്തീരിയം. എത്തീരിയം റിലേറ്റഡ് ആയിട്ട് ചെയ്യുന്ന ഒരു സ്മാർട്ട് കോൺട്രാക്ട് ബിസിനസ് മോഡലാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് അവതരിപ്പിക്കുന്നത്. എന്താണ് എത്തീരിയം എന്ന്, അല്ലെങ്കിൽ എന്തിനാണ് എത്തീരിയം എന്നുള്ളത് ക്രിപ്റ്റോ കറൻസി ചൂസ് ചെയ്യാൻ ചോദിച്ചാൽ നമുക്കറിയാം, എത്തീരിയം എ ക്രിപ്റ്റോ കറൻസി ദാറ്റ് ഈസ് റിമാർക്കബിളി യുണീക്, second and the most advanced blockchain technology in the world, is gaining momentum and is said to be the crown king of the blockchain universe by 2024. 2024 ബ്ലോക്ക് ചെയിൻസ് യൂണിവേഴ്സിൽ തന്നെ ഏറ്റവും നമ്പർ 1 ആയിട്ട് നിൽക്കാൻ പോകുന്ന ഒരു ക്രിപ്റ്റോ കറൻസി ആയിട്ട് മാറാൻ പോകുന്ന ഒരു കറൻസിയാണ് എത്തീരിയം. വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട് ഡിസൈൻ വെൽ ഡെവലപ്പ് ചെയ്തിട്ടുള്ള ഒരു കറൻസി കൂടിയാണ് എത്തീരിയം, അല്ലെങ്കിൽ എത്തർ എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ക്രിപ്റ്റോ കറൻസികളിൽ എത്തീരിയത്തിന് ഇനി ഏറ്റവും കൂടുതൽ സാധ്യത ഉണ്ട് എന്ന് എല്ലാവരും ലോകമെല്ലാം ഒറ്റ സ്വരത്തിൽ പറഞ്ഞു. സോ ആ എത്തീരിയം ബേസ്ഡ് ആയിട്ടൊരു കോൺട്രാക്ട് ആണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാൻ പോണത്. എന്താണ് സ്മാർട്ട് എത്തർ കോൺട്രാക്ട് എന്ന് വെച്ചാൽ, ERC എത്തീരിയം റിക്വസ്റ്റ് ഫോർ കമാൻഡ് ERC ബേസിൽ ക്രിയേറ്റ് ചെയ്തിട്ടുള്ള സ്മാർട്ട് എത്തർ കോൺട്രാക്ടിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ദ വേൾഡ് ഫസ്റ്റ് ഡീസെൻട്രലൈസ്ഡ് സ്മാർട്ട് കോൺട്രാക്ട് ആണ്. ഒരേ സമയം മൈനിങ്ങും എക്സ്ചേഞ്ചും സ്റ്റേക്കിങ്ങും എല്ലാം ഒരേ പ്ലാറ്റ്ഫോമിലൂടെ ചെയ്യാൻ പറ്റുന്ന ഒരു ലോകത്തെ തന്നെ ആദ്യത്തെ ഒരു ഡീസെൻട്രലൈസ്ഡ് സ്മാർട്ട് കോൺട്രാക്ട് ആണ് സ്മാർട്ട് എത്തർ എന്നുള്ളത്. ഈ ഒരു കോൺട്രാക്ടിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത, അല്ലെങ്കിൽ ഈ ഒരു ടെക്നോളജിയുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഈ ഒരു ബിസിനസ്സിന് ദർ ഇസ് നോ കമ്പനി, ദർ ഇസ് നോ ഓണേഴ്സ്, ദർ ഇസ് നോ മാനേജ്മെന്റ്, നോ എംപ്ലോയീസ്, നോ കൺട്രോളർ ആൻഡ് നോ ഹ്യൂമൻ ഇന്റർഫറൻസ്. ഇവിടെ അങ്ങനെ ഒരു കമ്പനിയോ ഓണറോ മാനേജ്മെന്റോ എംപ്ലോയീസോ ഒന്നും ഇതിനെ കൺട്രോൾ ചെയ്യുന്നില്ല. ഇതൊരു ബിസിനസ് ആണെന്ന് പറയുമ്പോൾ, ബിസിനസ് എന്ന് പറയുമ്പോൾ ഒരു സാധനമോ സേവനമോ വാങ്ങി വിൽക്കുന്ന ഒരു കാര്യമാണെന്നാണ് നമ്മൾ എല്ലാവരും ധരിച്ചു വെച്ചിരിക്കുന്നത്, നമ്മളെല്ലാവരും ചെയ്ത് പരിചയമുള്ളതും. ഇവിടെയും ഒരു ബിസിനസ് തന്നെയുണ്ട്. പക്ഷെ ഇവിടെ ഈ ബിസിനസ്സിൽ പ്രോഡക്റ്റ് ഇല്ല, സെയിൽസ് ഇല്ല, റീപർച്ചേസ് ഇല്ല, സീലിംഗ് ഇല്ല, കട്ട് ഓഫ് ഇല്ല, ടാർജറ്റ് ഇല്ല, കമ്മിറ്റ്മെന്റ് ഇല്ല. ടെക്നോളജി ബിസിനസ് ആണ് ഇവിടെ നമ്മൾ ചെയ്യുന്നത്. അതൊരു ഓട്ടോമേറ്റഡ് സിസ്റ്റത്തിലൂടെ ഒരു ഓപ്പൺ സോഴ്സ് ആയിട്ട് ഗ്ലോബൽ നെറ്റ്വർക്കിൽ പ്രൊമോട്ട് ചെയ്യാൻ പറ്റുന്ന, ഇൻസ്റ്റന്റ് ഇൻകം നമുക്ക് നേടാൻ സാധിക്കുന്ന ഒരു നോൺ സ്റ്റോപ്പബിൾ ആയിട്ടുള്ള റീജനറേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ലൈഫ് ടൈം ഇൻകം കൂടിയാണ് ഈ സ്മാർട്ട് എത്തർ എന്നുള്ളത്. 1 ടൈം ഇൻവെസ്റ്റ്മെന്റ് ആയ ഒരു 0.1 എത്തീരിയത്തിലൂടെ നമുക്ക് ഈ ഒരു ഏറ്റവും അഡ്വാൻസ്ഡ് ടെക്നോളജി ബിസിനസ്സിലേക്ക് കടന്നു വരാൻ സാധിക്കുന്നു. അത് പിന്നീട് നമ്മൾ ഓർബിറ്റ് ആയിട്ട് ഡെവലപ്പ് ചെയ്തുകൊണ്ട് ഇതിലൂടെ കൂടുതൽ ഇൻകം ഏൺ ചെയ്യുന്നു എന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത. ഇതൊരു ഓർബിറ്റ് സിസ്റ്റത്തിലൂടെയാണ് ഡെവലപ്പ് ചെയ്തത്. എന്താണ് ഓർബിറ്റ് എന്ന് ചോദിച്ചാൽ സിമ്പിൾ ആണ്. ഈ ഒരു ടെക്നോളജിയുടെ പാർട്ടായിട്ട് ഈ ഒരു ബ്ലോക്ക് ചെയിനിലൂടെ ഒരു സ്മാർട്ട് കോൺട്രാക്റ്റിലൂടെയുള്ള ഒരു കോൺട്രാക്റ്റിലേക്ക് നമ്മൾ ഒരു ഡിജിറ്റൽ വാലറ്റിലൂടെ എൻട്രി വരുന്നു, അല്ലെങ്കിൽ ഈ ഒരു സ്മാർട്ട് കോൺട്രാക്റ്റിൽ, സ്മാർട്ട് എത്തറിന്റെ കോൺട്രാക്റ്റിൽ ഒരു പാർട്ണറായിട്ട് അല്ലെങ്കിൽ ഒരു വാലറ്റ് ഓണറായിട്ട് നമ്മൾ വരുന്നു. അതിനുശേഷം നമ്മളിലൂടെ പല പല ഓർബിറ്റുകളെ ഡെവലപ്പ് ചെയ്ത് എക്സ്പാൻഡ് ചെയ്ത് അതിലൂടെ ഇൻകം ഏൺ ചെയ്യുന്നു. 8ഓളം ഓർബിറ്റുകളാണ് ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഓരോ ഓർബിറ്റിലും
ആദ്യത്തെ ഓർബിറ്റിൽ 2 വാലറ്റും രണ്ടാമത്തെ ഓർബിറ്റിൽ 4 വാലറ്റും മൂന്നാമത്തെ ഓർബിറ്റിൽ 8 വാലറ്റും അങ്ങനെ ഡ്യൂപ്ലിക്കേറ്റ് ചെയ്ത് 16, 32, 64, 128 തുടങ്ങി 256ഓളം വാലറ്റിലേക്ക് ക്രിയേറ്റ് ചെയ്തുകൊണ്ട് ടോട്ടൽ 510 വാലറ്റ് ക്രിയേറ്റ് ചെയ്യുന്ന ഒരു കോൺട്രാക്ട് സിസ്റ്റമാണ് സ്മാർട്ട് എത്തർ എന്നുള്ളത്. ഫുൾ ഓർബിറ്റിലോടെ ഇവിടെ ഞാൻ പറഞ്ഞ 256 ഓർബിറ്റ് വരും 8 ഓർബിറ്റിൽ കൂടെ. അങ്ങനെ ടോട്ടൽ 510 വാലറ്റ്സ് വരും. ഈ 510 വാലറ്റ്സിലൂടെ നമുക്ക് അറൌണ്ട് 3500 എത്തീരിയം എവറി 60 ഡേയ്സ് നമുക്ക് ഇതിലൂടെ ഏൺ ചെയ്യാൻ സാധിക്കും. ഡിയർ ഫ്രണ്ട്സ്, എത്തീരിയം എന്ന് പറയുന്ന ഒരു ക്രിപ്റ്റോ കറൻസിയുടെ ഇന്നത്തെ ആവറേജ് വില 45,000 റുപ്പീസ് ആണ്, INR ആണ്. 3500 എത്തീരിയം എല്ലാ 60 ദിവസം കൂടുമ്പോഴും നമുക്ക് ഈ ഒരു ഓർബിറ്റ് സിസ്റ്റത്തിലൂടെ കൃത്യമായിട്ട് ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് വളരെ ഈസി ആയിട്ട് ഏൺ ചെയ്യാൻ പറ്റുന്നു എന്നുള്ളതാണ് ഈ ഒരു കോൺട്രാക്റ്റിന്റെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ്. ഇവിടെ എങ്ങനെയാണ് നമുക്ക് ഈ ഒരു കോൺട്രാക്റ്റിലേക്ക് കടന്നു വരാൻ സാധിക്കുന്നത്, എങ്ങനെയാണ് നമ്മൾ ഒരു കോൺട്രാക്റ്റിന്റെ അംഗമായി മാറുന്നതെന്ന് ചോദിച്ചാൽ, നിങ്ങളൊന്നൊരു വ്യക്തി ഈ ഒരു കോൺട്രാക്റ്റിലേക്ക് കടന്നു വരണമെങ്കിൽ ഒരു 0.1 എത്തീരിയം നിങ്ങൾ ഈ ഒരു കോൺട്രാക്റ്റിലേക്ക് സെൻഡ് ചെയ്യണം. അങ്ങനെ 0.1 എത്തീരിയം ഈ ഒരു കോൺട്രാക്റ്റിലേക്ക് സെൻഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അവിടെ ഒരു മൈനിങ് എന്നൊരു പ്രോസസ്സ് നടക്കുന്നു. ആ മൈനിങ് പ്രോസസ്സിലൂടെ നിങ്ങളുടെ കൈകളിലേക്ക് 5 സ്മാർട്ട് എത്തർ എന്ന് പറയുന്ന മറ്റൊരു ക്രിപ്റ്റോ കറൻസി നിങ്ങളുടെ കൈകളിലേക്ക് വരുന്നു. നിങ്ങളുടെ കയ്യിലെ എമൗണ്ട് ഇന്ത്യൻ റുപ്പി ഒരു 0.1 എത്തീരിയം ആക്കി പർച്ചേസ് ചെയ്തു, അല്ലെങ്കിൽ എത്തീരിയം ആക്കി കൺവേർട്ട് ചെയ്തു. ആ എത്തീരിയത്തിനെ ഈ ഒരു കോൺട്രാക്റ്റിലേക്ക് സെൻഡ് ചെയ്യുമ്പോൾ ഈ ഒരു ബ്ലോക്ക് ചെയിൻ സിസ്റ്റത്തിലൂടെ ആ ഒരു കോൺട്രാക്റ്റിലേക്ക് എൻ്റർ ചെയ്തത് പ്രകാരം നിങ്ങളുടെ കൈകളിലേക്ക് 5 സ്മാർട്ട് എത്തർ എന്ന് പറഞ്ഞ മറ്റൊരു ക്രിപ്റ്റോ കറൻസി കൈകളിലേക്ക് വരുന്നു. ആ സ്മാർട്ട് എത്തർ നമുക്ക് ഷോപ്പിങ്ങിനും നമ്മളുടെ ബിൽ പേയ്മെന്റിനും ഒക്കെ ഉപയോഗിക്കാൻ പറ്റുന്നതായതുകൊണ്ട് തന്നെ ഇവിടെ ആർക്കും 1 രൂപ പോലും പോകാതെ തന്നെ ഒരുപാട് പൈസ അല്ലെങ്കിൽ പണം ഇതിലൂടെ നേടാൻ സാധിക്കുന്നതാണ്. കോൺട്രാക്റ്റിലേക്ക് നമ്മൾ എൻ്റർ ചെയ്യുമ്പോൾ നമ്മുടെ കൈകളിലേക്ക് സ്മാർട്ട് എത്തർ തിരിച്ച് കൈകളിലേക്കും വരുന്നു. അങ്ങനെ ഈ ഒരു വ്യക്തി, ഏതൊരു വ്യക്തി ആയിക്കോട്ടെ, അദ്ദേഹം ആ ഒരു കോൺട്രാക്റ്റിന്റെ പാർട്ട് ആകുമ്പോൾ ഒരു 0.1 എത്തീരിയമാണ് അവിടെ അടക്കുന്നത്, മൈൻ ചെയ്തെടുക്കുന്നത്, അല്ലെങ്കിൽ മൈൻ ചെയ്ത് 5 സ്മാർട്ട് എത്തർ മൈൻ ചെയ്തെടുക്കുമ്പോൾ ആ വ്യക്തിയെ ഈ ഒരു ബ്ലോക്ക് ചെയിൻ സിസ്റ്റത്തിലേക്ക് കണക്ട് ചെയ്ത് കൊണ്ടുവന്ന 2 വ്യക്തികൾക്ക് തന്നെ ഈ എമൗണ്ട് സ്പ്ലിറ്റ് ചെയ്തു പോകുന്നു. സോ ഡിയർ ഫ്രണ്ട്സ്, ഈ ഒരു ബ്ലോക്ക് ചെയിൻ സിസ്റ്റത്തിലെ സ്മാർട്ട് കോൺട്രാക്റ്റിലെ സ്മാർട്ട് എത്തറിലേക്ക് 0.1 എത്തീരിയം കൊടുത്തുകൊണ്ട് നിങ്ങൾ വരുമ്പോൾ ആ എമൗണ്ടിന്റെ 80% നിങ്ങളിലേക്ക് ഈ ഒരു ടെക്നോളജി ബേസ്ഡ് ബിസിനസ് കണക്ട് ചെയ്ത് വന്ന അപ്ലൈൻ നോഡായ വാലറ്റിലേക്ക് പോകുന്നു. ബാക്കി വരുന്ന 20% അതേ സിസ്റ്റത്തിന്റെ മുകളിലെ 8ാമത്തെ ലെവലിൽ നിൽക്കുന്ന സൂപ്പർ നോഡ് എന്ന് പറയുന്ന ഒരു സ്പെഷ്യൽ കാറ്റഗറിയിലേക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്തു പോകുന്നു. സോ ടോട്ടലി 100% കോൺട്രാക്ട് എമൗണ്ടും ഇവിടെ 2 വാലറ്റിലേക്കാണ് പോകുന്നത്. ആ 2 വാലറ്റും ഇവിടെ നമ്മളെപ്പോലെ തന്നെ വാലറ്റ് ഓപ്പൺ ചെയ്ത 2 ആളുകളിലേക്ക് തന്നെയാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ 1 രൂപ പോലും, സിംഗിൾ പൈസ പോലും ഇവിടെ ഒരു കമ്പനിയിലേക്കോ ഒരു വ്യക്തിയിലേക്കോ പോകുന്നില്ല. ഈ സിസ്റ്റത്തിനകത്തുള്ള വാലറ്റിലേക്ക് മാത്രമാണ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്തു പോകുന്നത്. അതുകൊണ്ട് തന്നെ ദിസ് ഈസ് 100% ഡീസെൻട്രലൈസ്ഡ് സ്മാർട്ട് കോൺട്രാക്ട് എന്ന് പറയുന്നത്. ഒരുപാട് ഇപ്പം ഈ പറയുന്ന ക്രിപ്റ്റോ കറൻസി എന്ന് പറയുന്നത് ഇനി വരുന്ന റെവല്യൂഷൻ ആണ്. ലോകം ഇനി ക്രിപ്റ്റോ കറൻസിയുടെ പുറകിലാണ്, അല്ലെങ്കിൽ ക്രിപ്റ്റോ കറൻസി ആണ് ഇനിയത്തെ ലോകം എന്ന് നമുക്ക് അറിയാമെങ്കിൽ പോലും ഈ ക്രിപ്റ്റോ കറൻസിയുടെ പേരിൽ ആളുകളെ ചൂഷണം ചെയ്യപ്പെട്ടിട്ടുള്ളതും പല ആളുകളും പറ്റിക്കപ്പെട്ടിട്ടുള്ളതുമായ വാർത്തകളും നമ്മൾ കേട്ടിട്ടുള്ളത് കൊണ്ട് തന്നെ പലർക്കും ഒരു സംശയം തോന്നിയേക്കാം, ഇതൊക്കെ പോകുമോ, ഇതൊന്നും ആരും നോക്കാനും ചോദിക്കാനും പറയാനും ഇല്ലാത്തത് കൊണ്ട് തന്നെ എന്തുറപ്പിൽ എനിക്ക് ഇതിൽ കൊണ്ടിടാൻ പറ്റും, അല്ലെങ്കിൽ ഇതിലേക്ക് ഒരു എൻട്രി വെക്കാൻ പറ്റും, അല്ലെങ്കിൽ ഇതിലൂടെ ഈ ഒരു കോൺട്രാക്റ്റിലേക്ക് എൻട്രി ചെയ്യുന്നത് ഏത് രീതിയിലാണെന്നുള്ള ഒരു സംശയം ഉണ്ടെങ്കിൽ ഡിയർ ഫ്രണ്ട്സ്, ഇവിടെ നമ്മൾ ഈ ഒരു കോൺട്രാക്റ്റിലേക്ക് സൈനപ്പ് ചെയ്യുമ്പോൾ മുടക്കുന്ന സ്മാർട്ട് എത്തീരിയം അവിടെ ഈ സിസ്റ്റത്തിൽ തന്നെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് പിന്നീട് അത് നമ്മൾക്ക് കൂടി ഇൻകം ആക്കി വരുന്ന ഒരു സിസ്റ്റമാണ് ഇവിടെ ക്രിയേറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് 1% പോലും ഭയമില്ലാതെ ഈ ഒരു കോൺട്രാക്റ്റിന്റെ പാർട്ടായിട്ട് മാറാൻ സാധിക്കും. അങ്ങനെ 0.1 എത്തീരിയം മുടക്കിക്കൊണ്ട് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്തിട്ട് നിങ്ങളിലൂടെ 2 വാലറ്റ് ക്രിയേറ്റ് ചെയ്താൽ നമ്മളുടെ കോൺടാക്ട്സ് ലിസ്റ്റിൽ നിന്നും അപ്ഡേഷൻസ് ആഗ്രഹിക്കുന്ന, അപ്ഡേഷൻ ഉൾക്കൊള്ളുന്ന, ടെക്നോളജി പഠിക്കാൻ തയ്യാറായിട്ടുള്ള, ലൈഫിനെ പോസിറ്റീവായിട്ട് കാണുന്ന, ഇനി വരുന്ന റെവല്യൂഷന്റെ പാർട്ടായിട്ട് മാറാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്ന 2 കോൺടാക്ട്സിലേക്ക് നമ്മൾ ഈ ഒരു സിസ്റ്റം റെക്കമെൻഡ് ചെയ്യുമ്പോൾ ആ 2 പേരും അതേ വാലറ്റ് ഓപ്പൺ ചെയ്യുന്നു. അതിലൂടെ അവർക്ക് ഒരു എമൗണ്ട് ഇൻകം ആയിട്ട് ലഭിക്കുന്നു. നിങ്ങൾ 2 വാലറ്റ് ഓപ്പൺ ചെയ്യാൻ
ഈ ഒരു സിസ്റ്റത്തിലേക്ക് 2 വാലറ്റ് ക്രിയേറ്റ് ചെയ്യാൻ നിങ്ങൾ കാരണക്കാരനായിട്ടുണ്ടെങ്കിൽ ആ 2 വാലറ്റും അടയ്ക്കുന്ന 0.1 എമൗണ്ടിന്റെ 80% ടോട്ടൽ ചേർത്തുകൊണ്ട് 0.16 എത്തീരിയം നിങ്ങളുടെ വാലറ്റിലേക്ക് ക്രെഡിറ്റ് ആകും. അതൊരു ബ്ലോക്ക് ചെയിൻ സിസ്റ്റം പ്രകാരമാണ് വരുന്നത്. സ്പോട്ടിൽ റിയൽ ടൈമിൽ തന്നെ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് അത് ക്രെഡിറ്റ് ആകും ചെയ്യും. നിങ്ങളുടെ ഈ ക്രിപ്റ്റോ വാലറ്റിലേക്ക് അത് ക്രെഡിറ്റ് ആകും. സോ 2 വ്യക്തികൾ ഇവിടെ 0.2 എത്തീരിയമാണ് ടോട്ടൽ സ്പെൻഡ് ചെയ്യുന്നത്. അതിന്റെ 80% നിങ്ങളിലേക്കാണ് വരുന്നത്. 0.08 ഇൻറ്റു 2 ടോട്ടൽ 0.16 എത്തീരിയമാണ് നമുക്ക് വരുന്നത്. ബാക്കി വരുന്ന 20% ഓൾറെഡി ഞാൻ ഇവിടെ ഡിസ്കസ് ചെയ്ത ഒരു സൂപ്പർ നോഡ് എന്ന് പറഞ്ഞ സ്പെഷ്യൽ കാറ്റഗറിയിലേക്ക് പോകുന്നു. എന്താണ് സൂപ്പർ നോഡ്, അതിന്റെ പ്രത്യേകത എന്താണെന്നുള്ള വരും സ്ലൈഡുകൾ നമുക്ക് ഡിസ്കസ് ചെയ്യാം. അപ്പോൾ ഇവിടെ 100%ഉം ഈ 2 വാലറ്റിലേക്ക് മാത്രമാണ് പോകുന്നത്. അങ്ങനെ നമ്മൾക്ക് കിട്ടിയ ആ 0.16 എത്തീരിയം നിങ്ങൾ വീണ്ടും മൈനിങ്ങിന് തന്നെ ഉപയോഗിച്ചാൽ ഇവിടുത്തെ ഫേസ് 2 എന്ന് പറയുന്ന നെക്സ്റ്റ് നോഡ് ആക്ടിവേറ്റ് ചെയ്താൽ വീണ്ടും ഒരു 8 സ്മാർട്ട് എത്ര കൂടി തിരിച്ച് നിങ്ങൾക്ക് കൈകളിലേക്ക് കിട്ടുന്നു. ആദ്യം നമ്മൾ ഫേസ് 1 കൊടുത്ത് ആക്ടിവേറ്റ് ചെയ്തപ്പോൾ 5 സ്മാർട്ട് എത്ര ആണ് കിട്ടിയിരുന്നെങ്കിൽ പിന്നീട് 2 വാലറ്റ് ക്രിയേറ്റ് ചെയ്ത് അതിൽ നിന്നും കിട്ടിയ ഇൻകം സെക്കൻഡ് ഫേസ് അപ്പിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുമ്പോൾ 8 സ്മാർട്ട് എത്ര നമുക്ക് കിട്ടുന്നു. ആ 8 സ്മാർട്ട് എത്ര കിട്ടുമ്പോൾ അതിന് നമുക്ക് യൂസബിലിറ്റി ഉള്ളതാണ്. 8 5 13 സ്മാർട്ട് എത്ര നമ്മുടെ കയ്യിലേക്ക് വരുന്നു. അങ്ങനെ നമ്മുടെ രണ്ടാമത്തെ ലെവൽ വരുന്ന ഈ 4 വാലറ്റുകളും അവരുടെ ഫേസ് 2 വീണ്ടും ടോപ്പ് അപ്പ് ചെയ്താൽ നമുക്ക് വീണ്ടും അടുത്ത ഇൻകം ലഭിക്കുന്നു. രണ്ടാമത്തെ ലെവലിലെ 4 വാലറ്റിൽ നിന്നും അവരുടെ ഫേസ് 2 ആക്ടിവേറ്റ് ചെയ്യുമ്പോൾ 0.16 ഇൻറ്റു 4 is equal to 0.64 ആണ്. അതിന്റെ 80% എന്ന് പറയുമ്പോൾ 0.512 എത്തീരിയം വീണ്ടും നമുക്ക് ഇൻകം ആയിട്ട് അക്കൗണ്ടിലേക്ക് ആഡ് ആവുന്നു. 0.512 എത്തീരിയം എന്ന് പറയുമ്പോൾ ഇന്നത്തെ റേറ്റിൽ ഓൾമോസ്റ്റ് 25,000 എബോ റുപ്പീസ് ആണ് നമ്മുടെ ഈ ഒരു വാലറ്റിലേക്ക് ആഡ് ആവുന്നത്. 20% ഓൾറെഡി നമ്മൾ ഡിസ്കസ് ചെയ്ത സൂപ്പർ നോഡിലേക്ക് പോകും. ആ 0.512 എത്തീരിയം നമ്മുടെ കൈകളിലേക്ക് ഇൻകം ആയിട്ട് വരുമ്പോൾ നമുക്ക് ഇതിന്റെ ഫേസ് 3 ടോപ്പ് അപ്പിന് വേണ്ടിയിട്ട് ജസ്റ്റ് ചെലവാകുന്നത് 0.32 എത്തീരിയമാണ്. 0.512 എത്തീരിയത്തിൽ നിന്നും 0.32 എത്തീരിയം നമ്മൾ ഇതിന്റെ ഫേസ് 3 നോഡ് ആക്ടിവേറ്റ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഫേസ് 3 ആക്ടിവേറ്റ് ചെയ്തുകൊണ്ട് തന്നെ നമ്മളുടെ മൂന്നാമത്തെ ലെവൽ വരുന്ന 8 പേർ അവരുടെ ഫേസ് 3 ആക്ടിവേറ്റ് ആക്കുമ്പോൾ അതിൽ നിന്നുള്ള ഇൻകം വീണ്ടും നമ്മളുടെ അക്കൗണ്ടിലേക്ക് വരുന്നു. സോ ഡിയർ ഫ്രണ്ട്സ്, നമ്മളിവിടെ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്തു. നിങ്ങൾ 2 വാലറ്റ് ക്രിയേറ്റ് ചെയ്യുന്നത് അത് നിങ്ങളുടെ ഫസ്റ്റ് ലെവലാണ്. ആ 2 വാലറ്റിലൂടെ ക്രിയേറ്റ് ചെയ്ത അഡീഷണൽ 4 വാലറ്റ് നിങ്ങളുടെ സെക്കൻഡ് ലെവലാണ്. ആ 4 വാലറ്റിലൂടെ ക്രിയേറ്റ് ചെയ്ത അഡീഷണൽ ലെവലായിട്ടുള്ള 8 വാലറ്റ് നിങ്ങളുടെ തേർഡ് ലെവലാണ്. സോ ഫസ്റ്റ് ലെവലിലുള്ള ആൾക്കാർ ഫസ്റ്റ് ചെയ്യുമ്പോൾ അതിന്റെ ഇൻകം നമുക്ക് കയറുന്നു. സെക്കൻഡ് ലെവലിലുള്ള ആൾക്കാർ സെക്കൻഡ് ചെയ്യുമ്പോൾ അതിന്റെ ഇൻകം നമുക്ക് വരുന്നു. തേർഡ് ലെവലിലുള്ള ആൾക്കാർ തേർഡ് ചെയ്യുമ്പോൾ അതിന്റെ ഇൻകം കയറുന്നു. ഇവിടെ ഓൾറെഡി തേർഡ് ചെയ്യാൻ വേണ്ടി 0.32 ആണ് നമ്മൾ കോൺട്രാക്റ്റിലേക്ക് അടച്ച അതേ എമൗണ്ട് തന്നെയാണ് തേർഡ് ലെവലിലുള്ള ആളുകളും അടക്കുന്നത്. സോ 0.32 ഇൻറ്റു തേർഡ് ലെവലിലെ 8 കാൽക്കുലേറ്റ് ചെയ്താൽ 2.56 എത്തീരിയം വരും. അതിൽ 80% നമുക്ക് തന്നെ കിട്ടുന്നു. അപ്പോൾ 8 ഇൻറ്റു 0.256 എന്ന് പറയുമ്പോൾ 2.048 എത്തീരിയം, ഓൾമോസ്റ്റ് 95,000 എബോ റുപ്പീസ് ആണ് നമ്മളുടെ അക്കൗണ്ടിലേക്ക് ആഡ് ആവുന്നത്. ജസ്റ്റ് ഒരു മൂന്നാമത്തെ ലെവൽ വെറും 8 പേർ അവരുടെ ഫേസ് 3യിലേക്ക് അപ്പ് ചെയ്യുമ്പോൾ തന്നെ നമ്മൾക്ക് ഏകദേശം 90,000 രൂപയ്ക്ക് മുകളിൽ അക്കൗണ്ടിലേക്ക് ആഡ് ആവുന്നു. ഇതാണ് ഈ ഒരു കോൺട്രാക്റ്റിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. ആദ്യത്തെ 2 ഫസ്റ്റ് ലെവലിലെ 2 വാലറ്റ് ക്രിയേറ്റ് ചെയ്തു, അതിൽ നിന്ന് കിട്ടി മൊത്തം നമ്മൾ സെക്കൻഡിന് ഉപയോഗിച്ചു. സെക്കൻഡ് ലെവലിലെ ആൾക്കാർ സെക്കൻഡ് ചെയ്യുമ്പോൾ അതിൽ നിന്ന് കിട്ടിയ എമൗണ്ടിന്റെ ഒരു നിശ്ചിത പെർസെൻറ്റേജ് മതി അപ്പ് ചെയ്യാൻ. അതിനുശേഷം അങ്ങനെ തേർഡ് ചെയ്തിട്ടുകൊണ്ട് തന്നെ തേർഡ് ലെവലിലുള്ള ആളുകൾ അപ്പ് ചെയ്യുമ്പോൾ അവിടെ നിന്ന് കിട്ടുന്ന ഇൻകമാണ് 2.048 എത്തീരിയം, ഓൾമോസ്റ്റ് 90,000 എബോ. ഇത് വീണ്ടും നമുക്ക് ഇതിന്റെ 4th ലെവൽ നോഡ് ആക്ടിവേറ്റ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കാം. ഫേസ് 4ന് വേണ്ടി ഉപയോഗിക്കാം. ആ 2 എത്തീരിയത്തിൽ നിന്നും ഫേസ് 4 ആക്ടിവേഷൻ നമുക്ക് ചിലവാകുന്നത് വെറും 0.64 എത്തീരിയമാണ്. ഡിയർ ഫ്രണ്ട്സ്, ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഓരോ തവണയും നമ്മൾ അപ്പ് ചെയ്യുമ്പോൾ നമ്മൾ അവിടെ നമ്മളെ കയ്യിൽ നിന്ന് ഒന്നും പോകുന്നില്ല, അവിടെ ഒരു മൈനിങ് മാത്രമാണ് നടക്കുന്നത്. അതിനനുസരിച്ച് സ്മാർട്ട് എത്ര എന്ന് പറയുന്ന ഒരു ക്രിപ്റ്റോ കറൻസി നമ്മുടെ കൈകളിലേക്ക് വരുന്നതുമുണ്ട്. ഇവിടെ 0.64 മുടക്കിക്കൊണ്ട് ഫേസ് 4 ആക്ടിവേറ്റ് ചെയ്യുമ്പോൾ 32 സ്മാർട്ട് എത്ര ഓൾറെഡി നമുക്ക് വീണ്ടും ലഭിക്കുകയും ചെയ്യുന്നു. അങ്ങനെ നമ്മളെ 4ാമത്തെ ലെവൽ വരുന്ന ഈ 16 പേരും അവരുടെ ഫേസ് 4 ആക്ടിവേറ്റ് ചെയ്യുമ്പോൾ ഒരു വ്യക്തി ഫേസ് 4 മുടക്കുന്നത് 0.64 ആണ്.
0.64 into 16 ഈസ് ഈക്വൽ ടു 10.24 എത്തീരിയമാണ്. അതിന്റെ 80% കിട്ടുന്നത് നമ്മുടെ വാലറ്റിലേക്കാണ്. അപ്പോൾ 16 into 0.512 എത്തീരിയം എന്ന് പറയുമ്പോൾ 8.192 എത്തീരിയമാണ്. ഓൾമോസ്റ്റ് 4 lakh നിയർ നമുക്ക് അക്കൗണ്ടിലേക്ക് വരും. സോ ജസ്റ്റ് ഒരു 16 പേര് നമ്മളിലൂടെ വാലറ്റ് ക്രിയേറ്റ് ചെയ്തിട്ട് 4ാമത്തെ ലെവൽ വരുന്ന 16 പേർ അവരുടെ ഫേസ് 4 ആക്ടിവിറ്റി ചെയ്യുമ്പോൾ പോലും നമ്മുടെ അക്കൗണ്ടിലേക്ക് വരുന്നത് 8.192 എത്തീരിയമാണ്. 4 lakh above rupees ആണ് ഇൻകം ആയിട്ട് കയറുന്നത്. ഈ ഒരു ടെക്നോളജി, ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സിസ്റ്റം, ഇത്രയും യൂസബിൾ ആയിട്ടുള്ള ഒരു സ്മാർട്ട് എത്തർ കോൺട്രാക്ട് മൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു കോൺട്രാക്റ്റിലേക്ക് അവരെ ക്ഷണിക്കുമ്പോൾ അവരത് ചെയ്ത് അപ്ഗ്രേഡ് ചെയ്ത് മൈനിങ് നടത്തുമ്പോൾ നമ്മൾക്ക് കിട്ടുന്ന ഇൻകം ആണ് ഇവിടെ ഡിസ്കസ് ചെയ്തത്. ഇതിങ്ങനെ കണ്ടിന്യൂ ചെയ്ത് 5ാമത്തെ ലെവലിൽ നിന്നും 6ാമത്തെ ലെവലിൽ നിന്നും 7ാമത്തെ ലെവലിൽ നിന്നൊക്കെ നമ്മൾ ഇമാജിൻ ചെയ്യുന്നതിനപ്പുറമാണ് നമ്മളുടെ അക്കൗണ്ടിലേക്ക് വരുന്നത്. നിങ്ങൾക്ക് ഈ ഒരു സ്ലൈഡിൽ വ്യക്തമായിട്ട് കാണാം. ഫസ്റ്റ് ഓർബിറ്റിൽ 0.1 ആണ് അടക്കുന്നത്. അത് 2 വ്യക്തികൾ അടക്കുമ്പോൾ 1.6 നമുക്ക് കിട്ടുന്നു. സെക്കൻഡ് ഓർബിറ്റിൽ 0.16 ആണ്. അത് 4 വ്യക്തികൾ 4 വാലറ്റുകൾ അത് അടക്കുമ്പോൾ നമുക്ക് അതിന്റെ 512 കിട്ടുന്നു. തേർഡ് ഓർബിറ്റിൽ നിന്നും 2.048 എത്തീരിയം. ഫോർത്ത് ഓർബിറ്റിൽ നിന്നും 8.192 എത്തീരിയം. ഫിഫ്ത് ഓർബിറ്റിൽ നിന്നും 32 സംതിങ് എത്തീരിയം. സിക്സ്ത് ഓർബിറ്റിൽ നിന്നും 130 എബോ എത്തീരിയം. സെവൻത് ഓർബിറ്റിൽ നിന്നും 524 എബോ എത്തീരിയം. എയ്ത്ത് ഓർബിറ്റിൽ നിന്നും നമുക്ക് കിട്ടുന്നത് 2000 എബോ എത്തീരിയമാണ് നമ്മുടെ അക്കൗണ്ടിലേക്ക് വരുന്നത്. അപ്പോൾ ഡിയർ ഫ്രണ്ട്സ്, ഇവിടെ ഒരു 3500 എത്തീരിയം എവറി 2 months നമുക്ക് ഏൺ ചെയ്യാൻ പറ്റുന്നു എന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത. അത്രയും വലിയൊരു ഇലോജിക്കൽ ആയിട്ടുള്ള ഒരു ഇൻകം ആണ് നമുക്ക് ഇവിടെ നിന്നും ഈ ഒരു ടെക്നോളജി ബേസ്ഡ് ഇൻകം ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നത്. സൂപ്പർ നോഡിൽ നിന്നും സ്പെഷ്യൽ ആയിട്ട് അല്ലാതെയും ഇൻകം ലഭിക്കുന്നു. എന്താണ് സൂപ്പർ നോഡ് എന്ന് വെച്ചാൽ വളരെ സിമ്പിൾ ആണ്. ഈ ഒരു കോൺട്രാക്ട് സ്റ്റാർട്ട് ചെയ്തിട്ട് ഓരോ ഫേസും അപ്പ് ചെയ്ത് പോകുമ്പോൾ തേർഡ് ഫേസ് അപ്പ് ചെയ്യുന്നതിന് മുന്നേ സ്റ്റേക്കിംഗ് എന്നൊരു പ്രോസസ്സ് നമ്മൾ ആക്ടിവിറ്റി ചെയ്തുന്ന വഴി നമ്മൾ സൂപ്പർ നോഡ് എന്ന് പറയുന്ന കാറ്റഗറിയിലേക്ക് മാറും. നമ്മുടെ കൈകളിലേക്ക് മൈൻ ചെയ്ത് കിട്ടുന്ന സ്മാർട്ട് എത്തറിനെ ഒന്ന് സ്വാപ്പ് ചെയ്തുകൊണ്ട് നമ്മൾ ഇതിലെ യൂറോസി ആയിട്ടോ CCRB ആയിട്ടോ ഒന്ന് കൺവേർട്ട് ചെയ്ത് മാറ്റി പിടിക്കുന്ന ഒരു പ്രോസസ്സിനെയാണ് സൂപ്പർ നോഡ് എന്ന് പറയുന്നത്. അങ്ങനെ ആ ഒരു പ്രോസസ്സ് ചെയ്താൽ സ്റ്റേക്കിംഗ് ആക്റ്റീവ് ആവും. അതുവഴി നമ്മൾ സൂപ്പർ നോഡ് എന്ന് പറയുന്ന കാറ്റഗറി ആയിട്ട് മാറും. ആ സൂപ്പർ നോഡിൽ ആയതുകൊണ്ട് തന്നെ നമ്മളുടെ ഡൗൺ സൈഡിലെ വാലറ്റിൽ 8ാമത്തെ വാലറ്റിലുള്ള ആക്ടിവിറ്റീസിന്റെ എല്ലാം 20% നമ്മളിലേക്ക് കിട്ടുന്ന ഒരു സൂപ്പർ സിസ്റ്റമാണ് സൂപ്പർ നോഡ് എന്ന് പറയുന്നത്. സോ ആ ഒരു സിസ്റ്റം വഴിയും നമുക്ക് നല്ലൊരു ഇൻകം ഇവിടെ ഓൾമോസ്റ്റ് 1000 എബോ എത്തീരിയം നമുക്ക് എല്ലാ ഓർബിറ്റിൽ നിന്നും ഇൻകം ആയിട്ടും നേടാൻ സാധിക്കുന്നതാണ്. സോ ഡിയർ ഫ്രണ്ട്സ്, ഇവിടെ ഓൾറെഡി ഞാൻ ഇവിടെ ഡിസ്കസ് ചെയ്ത കാര്യം ഞാൻ ഇവിടെ പ്രത്യേകം പറഞ്ഞിരിക്കുന്നത്. എത്തീരിയം ഫസ്റ്റ് ആക്ടിവേഷൻ നമ്മൾ 0.1 കൊടുക്കുമ്പോൾ 5 സ്മാർട്ട് എത്തർ കിട്ടുന്നു. അതേ ആക്ടിവേഷൻ ഫസ്റ്റ് ഓർബിറ്റിൽ 2 വ്യക്തികൾ ചെയ്യുമ്പോൾ നമ്മുടെ അക്കൗണ്ടിലേക്ക് 0.16 വരുന്നു. സെക്കൻഡ് ഓർബിറ്റിൽ 8 സ്മാർട്ട് എത്തർ കിട്ടുന്നു. 512 എത്തീരിയം കിട്ടുന്നു. തേർഡ് ആക്ടിവേഷന് 3.2 മുടക്കുമ്പോൾ 16 സ്മാർട്ട് എത്തർ കിട്ടുന്നു. നമ്മളുടെ അക്കൗണ്ടിലേക്ക് 2 എത്തീരിയം വരുന്നു. അങ്ങനെ ഫോർത്ത് ഓർബിറ്റിൽ 32 സ്മാർട്ട് എത്തർ വീണ്ടും ലഭിക്കുന്നു. ടോട്ടൽ 0.64 ആണ് ഫോർത്ത് ആക്ടിവേഷൻ നമ്മൾ അവിടെ ചിലവാക്കുന്നതെങ്കിൽ നമുക്ക് ഇൻകം ആയിട്ട് കിട്ടുന്ന 8.192 ആണ്. ടോട്ടൽ നിങ്ങൾ 1ഉം 2ഉം 3ഉം 4ഉം അപ്പ് ചെയ്യാൻ ടോട്ടൽ നിങ്ങൾ ചിലവാക്കുന്ന എത്തീരിയം 1.22 എത്തീരിയമാണ്. ആ 1.22 എത്തീരിയത്തിനും ഈക്വലന്റ് വാല്യൂ ഉള്ള സ്മാർട്ട് എത്തർ നിങ്ങൾക്ക് കൈകളിലേക്ക് തിരിച്ചു വരുന്നതുകൊണ്ട് തന്നെ അവിടെ 1 രൂപ പോലും നഷ്ടപ്പെടുന്നില്ല. അതിലുപരി ആ സിസ്റ്റം നമ്മളുടെ ഓർബിറ്റിലും ഫില്ല് ചെയ്യുന്നതിന്റെ ബേസിൽ നമുക്ക് 10.912 എത്തീരിയം ജസ്റ്റ് ഒരു 4th ലെവൽ ഫില്ല് ചെയ്യുമ്പോൾ തന്നെ ഇൻകം ആയിട്ടും ലഭിക്കുന്നു. 10.912 എത്തീരിയം, ഓൾമോസ്റ്റ് 11 എത്തീരിയം. ഇന്നത്തെ റേറ്റ് വെച്ച് നോക്കിയാൽ 5 lakh എബോ വരും. അത്രയും വലിയൊരു ബിഗ് ഓപ്പർച്യൂണിറ്റിയിലേക്കാണ് നമ്മൾക്ക് ഈ ഒരു സുഹൃത്തോ നമ്മളെ ഒരു ബന്ധുവോ ക്ഷണിച്ചിരിക്കുന്നത്. അവിടെ സ്മാർട്ട് എത്തറും നമ്മുടെ കൈകളിലേക്ക് വരുന്നുണ്ട്. ഇത്തരം ഒരു കാര്യങ്ങളൊക്കെ ഈ ഒരു സ്മാർട്ട് എത്തർ കോൺട്രാക്റ്റുമായിട്ട് ബന്ധപ്പെട്ട A to Z കാര്യങ്ങൾ നമുക്ക് വളരെ വ്യക്തമായിട്ട് തന്നെ നോക്കി പഠിക്കാനും അല്ലെങ്കിൽ നോക്കാനും മനസ്സിലാക്കാനും തിരിച്ചറിയാനും ഒക്കെ പറ്റുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് smartetherex.io. അതിലൂടെ നിങ്ങളുടെ ID, നിങ്ങൾ എത്രാമത്തെ വാലറ്റ് ആയിട്ടാണ് ഈ ഒരു കോൺട്രാക്റ്റിലേക്ക് എൻ്റർ ചെയ്തിരിക്കുന്നത്, നിങ്ങളുടെ ലെവൽ ഇന്ന് ഏത് നിൽക്കുന്നു, ആ ലെവൽ അപ്പ് ചെയ്യുന്ന ടൈം എപ്പോഴാണ്, നിങ്ങളുടെ റെഫറൽസ് എത്ര വന്നിട്ടുണ്ട്, റെഫറിലൂടെ നിങ്ങൾക്ക് ഏതൊക്കെ ട്രാൻസാക്ഷൻ നടന്നു, അതിലൂടെ എത്ര വരുമാനം നിങ്ങൾക്ക് ഇൻകം ആയിട്ട് കിട്ടി എന്നുള്ള കാര്യങ്ങളെല്ലാം വളരെ വ്യക്തമായിട്ട് നോക്കാൻ പറ്റുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് smartetherex.io. അതുപോലെ തന്നെ ഇവിടെ ഞാൻ ഓൾറെഡി ഡിസ്കസ് ചെയ്തു, ഇവിടെ എമൗണ്ട് 2 വാലറ്റിലേക്ക് മാത്രമാണ് സ്പ്ലിറ്റ് ചെയ്ത് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനെ 100%
ഡീസെൻട്രലൈസ്ഡ് സിസ്റ്റം ആണ്, ഇതിനെ ആരും കൺട്രോൾ ചെയ്യുന്നില്ല എന്നുള്ളത് ഞാൻ വാക്കാൽ പറഞ്ഞു. പക്ഷെ അത് എങ്ങനെ ഒരാളെ കാണിച്ചു കൊടുക്കാമെന്ന് ചോദിച്ചാൽ ലോകത്തിന്റെ ഏത് കോണിലുള്ള ഏതൊരു വ്യക്തിക്കും എത്തീരിയം ബേസ്ഡ് ആയിട്ടുള്ള ഏതൊരു ട്രാൻസാക്ഷനും ട്രാക്ക് ചെയ്യാവുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് എത്രസ്കാൻ.io. ആ എത്രസ്കാൻ.ioയിൽ പോയിട്ട് ആ വ്യക്തിയുടെ വാലറ്റ് ഐ ഡി അവിടെ സെർച്ച് കൊടുത്താൽ അദ്ദേഹം നടത്തിയ ട്രാൻസാക്ഷനും അതിന്റെ ഡീറ്റെയിൽസ് നമുക്ക് അവിടെ കിട്ടും. അതിലൂടെ വ്യക്തമായിട്ട് അത് കോൺട്രാക്റ്റിലേക്ക് എത്ര പോയി, അതിൽ നിന്നും എത്ര സ്പ്ലിറ്റ് ചെയ്ത് ഏതൊക്കെ വാലറ്റിലേക്ക് പോയി, അതിന്റെ എന്തായിരുന്നു ട്രാൻസാക്ഷൻ ഫീസ്, ഏത് സമയത്താണ് അത് ട്രാൻസാക്ഷൻ നടന്നതെന്നും ഏത് ബ്ലോക്കിലാണ് അത് ആഡ് ആയെന്നുള്ള A to Z കാര്യങ്ങൾ നമുക്ക് ഈ ഒരു പ്ലാറ്റ്ഫോമിലൂടെ നോക്കി മനസ്സിലാക്കാനും സാധിക്കും. സോ അതുകൊണ്ട് തന്നെ ഒരു കാര്യങ്ങളും ഇവിടെ വാക്കാൽ പറയുന്നില്ല, വളരെ വ്യക്തമായിട്ട് എവിഡൻസ് ബേസ് ചെയ്തിട്ടുണ്ടാണ് നമ്മൾ ഈ ഒരു ബിസിനസ് കോൺട്രാക്ട് ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മനസ്സിലാക്കാൻ പറ്റുന്ന ആളുകൾക്ക്, ഇതിനെപ്പറ്റി പഠിക്കാൻ ശ്രമിക്കുന്ന ആൾക്ക് 100% കോൺഫിഡൻസോടുകൂടി തന്നെ ഈ ബിസിനസ്, ഈ ഒരു ടെക്നോളജി ബേസ്ഡ് ക്രിപ്റ്റോ കറൻസി ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാനും പറ്റുന്നതാണ്. എന്തുകൊണ്ടാണ് ഡിയർ ഫ്രണ്ട്സ് ഈ ഒരു സ്മാർട്ട് എത്തർ കോൺട്രാക്ട് ഇത്രയും ഡിഫറെന്റ് ആയിട്ട് നിൽക്കുന്നു എന്ന് ചോദിച്ചാൽ, ഒരുപാട് ഞാൻ ഓൾറെഡി ഇവിടെ സ്ലൈഡിൽ പറയുകയുണ്ടായി, ഒരുപാട് തരത്തിലുള്ള കള്ള നാണയങ്ങൾ അല്ലെങ്കിൽ പലതരത്തിലുള്ള പല പേരിലുള്ള സ്കീമുകളും സ്കാമുകളും ഇത്തരം ടെക്നോളജീനെ ബേസ് ചെയ്തിട്ട് വരുന്നുണ്ട്. ആളുകൾക്ക് പരിചയമില്ലാത്തൊരു മേഖലയായതുകൊണ്ട് തന്നെ ആളുകളെ ചൂഷണം ചെയ്ത് പറ്റിക്കാൻ വേണ്ടി അതേ മാത്രം പ്രൊഫഷണൽ ആയിട്ട് കാണുന്ന കുറെ ആളുകളും കുറെ കമ്പനികളും കുറെ പ്രസ്ഥാനങ്ങളും ഒക്കെ ഇറങ്ങി വരുമ്പോഴാണ് ഈ ഒരു സ്മാർട്ട് എത്തർ വളരെ വേറിട്ട് നിൽക്കുന്നത്. കാരണം 100% ലീഗലാണ്, ഡീസെൻട്രലൈസ്ഡ് ആണ്, ഒരേ സമയം 2 ക്രിപ്റ്റോ കറൻസി നമുക്ക് ഇവിടെ മൈൻ ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ട്, വെരി ലോ ഇൻവെസ്റ്റ്മെന്റ് ആണ്, ഓട്ടോമാറ്റിക് സ്പിൽ ഓവർ പ്ലേസ്മെന്റ് ആണ്, ഡൈനാമിക് കംപ്രഷൻ ലെവൽ ഇംപ്ലിമെന്റ് ചെയ്തിട്ടുണ്ട്, എവ്രി വൺ ഇൻ ദ ഓർബിറ്റ്, എല്ലാ ഓർബിറ്റിലുള്ള ആൾക്ക് ഇവിടെ ഇൻകം ലഭിക്കുന്നു, ലോങ് റിന്യൂവൽ പീരീഡ് 60 days കഴിയുമ്പോഴാണ് ഇവിടെ റിന്യൂവൽ ടൈം വരുന്നത് പോലും, ലൈഫ് ടൈം രജിസ്ട്രേഷൻ ആണ്, ലൈഫ് ടൈം ആക്ടിവേഷൻ ഓപ്പർച്യൂണിറ്റി ആണ്, സ്റ്റാർട്ട് ആൻഡ് വർക്ക് ഫ്രം ഹോം. ഇത് നമുക്ക് വീട്ടിലിരുന്ന് തന്നെ ഓപ്പറേറ്റ് ചെയ്യാം. നമ്മൾ ചെയ്യുന്ന ബിസിനസ്സിനെ ജോബിനെ ഒന്നും ബാധിക്കാതെ തന്നെ വീട്ടിലിരുന്ന് തന്നെ ഓപ്പറേറ്റ് ചെയ്യാവുന്ന ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ടെക്നോളജി ബേസ്ഡ് ബിസിനസ് കൂടിയാണ് സ്മാർട്ട് എത്തർ എന്നുള്ളത്. ഫാസ്റ്റ് ഇൻകം ജനറേഷൻ ആണ്, വളരെ ഫാസ്റ്റ് ആയിട്ട് നമുക്ക് ഇൻകം ജനറേറ്റ് ചെയ്യാൻ പറ്റും. ഹ്യൂജ് ഇൻകം ഫ്രോം 8th ഓർബിറ്റ്. 8th ഓർബിറ്റിലെ 256ഓളം വരുന്ന നോഡുകളിൽ നിന്നും സൂപ്പർ നോഡ് എന്ന് പറഞ്ഞ സ്പെഷ്യൽ കാറ്റഗറിയിൽ നിന്നും മാത്രം നല്ലൊരു ഇൻകം നമുക്ക് ഇതിലൂടെ ഏൺ ചെയ്യാൻ പറ്റും. ആ ഒരു സൂപ്പർ നോഡ് സിസ്റ്റം തന്നെയാണ് ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. സോ ബിൽഡ് യുവർ ഓൺ ബിസിനസ് ആൻഡ് എക്സ്ചേഞ്ച്. നമുക്ക് ഇവിടെ സ്വന്തം ബിസിനസ് ഇവിടെ ബിൽഡ് ചെയ്തെടുക്കാം, ഒരു രൂപ പോലും ഇൻവെസ്റ്റ് ചെയ്യാതെ. നമ്മൾ കേട്ടിരിക്കുന്ന ബിസിനസ്സിനൊക്കെ ലക്ഷങ്ങളും കോടികളും ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ട് ഒരുപാട് സ്റ്റാഫിനെയും ഒരുപാട് സിസ്റ്റവും ഇൻഫ്രാസ്ട്രക്ചറും ഒക്കെ ഡെവലപ്പ് ചെയ്തിട്ടുള്ളതാണ് കണ്ടിട്ടുള്ളതെങ്കിൽ, ഇവിടെ നമ്മളുടെ ബാക്ക്ഗ്രൗണ്ടോ നമ്മളുടെ ഫിനാൻഷ്യൽ സെറ്റപ്പോ നമ്മളുടെ എഡ്യൂക്കേഷനോ നമ്മുടെ ക്വാളിഫിക്കേഷനോ ഒന്നും ചോദിക്കാതെ തന്നെ നമ്മൾ ലൈഫിൽ അപ്ഡേറ്റ് ചെയ്യാൻ തയ്യാറാണെങ്കിൽ നമുക്ക് ഈ ഒരു ബിസിനസിന്റെ പാർട്ടായിട്ട് മാറാം. ഒരു രൂപ പോലും ഇൻവെസ്റ്റ് ചെയ്യാതെ നമുക്ക് കോടികൾ വരെ ഇൻകം ആയിട്ട് ഏൺ ചെയ്യാൻ പറ്റുന്ന ജെന്യുവിൻ ലീഗൽ ബിസിനസ് പ്ലാറ്റ്ഫോം ആണ് സ്മാർട്ട് എത്തർ എന്നുള്ളത്. സോ ബി യുവർ ഓൺ ബോസ്. നമ്മൾ സ്വന്തം നമ്മളുടെ ബോസ് ആയിട്ട് തന്നെ നിൽക്കുക, ആരുടെയും കീഴിൽ നിന്ന് ജോലി ചെയ്യാതെ വളരെ ഫ്രീഡം ആയിട്ട് വളരെ എൻജോയ് ചെയ്തുകൊണ്ട് തന്നെ ബിസിനസ് ചെയ്തുകൊണ്ട് വലിയൊരു ഇൻകം നമുക്ക് ഈ ഒരു സിസ്റ്റത്തിലൂടെ ഏൺ ചെയ്യാൻ സാധിക്കുന്നത്. നമുക്കറിയാം, നമ്മളെല്ലാവരും വിദ്യാഭ്യാസമുള്ള ആൾക്കാരാണ്, നമ്മളെല്ലാവരും കഴിവുള്ള ആൾക്കാരാണ്. നമ്മളുടെ കഴിവും നമ്മളുടെ വിദ്യാഭ്യാസവും ഒക്കെ ഇന്ന് പല കമ്പനികൾക്കും പല സ്ഥാപനങ്ങൾക്കും പല വ്യക്തികൾക്കും പണയം വെച്ചുകൊണ്ട് തന്നെ അവർ തരുന്ന തുച്ഛമായ സാലറിയോ അല്ലെങ്കിൽ അവർ തരുന്ന കൂലിയോ വാങ്ങിക്കൊണ്ടാണ് നമ്മൾ ജോലി ചെയ്യുന്നത്. അത്തരം ജോലി ചെയ്യുന്നത് വഴി നമ്മൾ ഒരു സ്റ്റേബിൾ ഒരു രീതിയിൽ മാത്രം പോകുന്നു. അത് ആ ജോലി തുടങ്ങി അല്ലെങ്കിൽ ആ കമ്പനി തുടങ്ങി ആ സ്ഥാപനം തുടങ്ങിയ വ്യക്തികൾ മാത്രം ഡെവലപ്പ് ആകുന്നു, അവർ ഫിനാൻഷ്യൽ ഫ്രീഡം എൻജോയ് ചെയ്യുന്നു. നമ്മളെന്നും എംപ്ലോയി എന്ന ഒരു കാറ്റഗറിയിലേക്ക് മാത്രം നിന്ന് ഒതുങ്ങി പോവുകയാണെങ്കിൽ നമ്മൾക്ക് ഓരോരുത്തർക്കും ഒരു എന്റർപ്രണർ ആയിട്ട് മാറാൻ പറ്റുന്ന, നമ്മളുടെ മൈൻഡ് സെറ്റിനനുസരിച്ചുള്ള ബിസിനസ് എക്സ്പാൻഡ് ചെയ്തുകൊണ്ട് റിസ്ക് ഇല്ലാതെ ഡെവലപ്പ് ചെയ്തെടുക്കാവുന്ന ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ടെക്നോളജി ബേസ്ഡ് ബിസിനസ് കൂടിയാണ് സ്മാർട്ട് എത്തർ കോൺട്രാക്ട്. സോ ഈ ഒരു ബിസിനസിനെ പറ്റി വ്യക്തമായിട്ട് പഠിക്കുക, എന്താണ് ബ്ലോക്ക് ചെയിൻ സിസ്റ്റം എന്ന് മനസ്സിലാക്കുക, എന്താണ് ഡീസെൻട്രലൈസ്ഡ് സിസ്റ്റം എന്ന് മനസ്സിലാക്കുക, എന്താണ് സ്മാർട്ട് കോൺട്രാക്ട് എന്ന് മനസ്സിലാക്കുക, എന്താണ് സ്മാർട്ട് എത്തറിന്റെ പ്രത്യേകത എന്ന് തിരിച്ചറിയുക, എങ്ങനെയാണ് ഈ ഒരു കോൺട്രാക്റ്റിലേക്ക് വരാൻ സാധിക്കുന്നതെന്ന് പഠിക്കുക, അതിലൂടെ എങ്ങനെ നമുക്ക് ഇൻകം ജനറേറ്റ് ചെയ്യാം, അതെങ്ങനെ മറ്റൊരാൾക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം എന്നുള്ള കാര്യങ്ങളൊക്കെ പഠിക്കാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു സിസ്റ്റം പ്രകാരം ഒരു ടീം വർക്കിലൂടെ തന്നെ വലിയൊരു ഇൻകം നിങ്ങൾക്ക് ഏൺ ചെയ്യാൻ സാധിക്കും. എവറി ഡേ നമ്മൾ ലണ്ടനിൽ നിന്നും ഹോസ്റ്റ് ചെയ്യുന്ന ഒരു പ്രോഗ്രാം ഉള്ളതാണ്. എല്ലാ ദിവസവും ഈ ബിസിനസിനെ വളരെ വ്യക്തമായിട്ട് പഠിച്ച് ഡിസൈൻ വേ ചെയ്യുന്ന ലീഡേഴ്സ് ഇതിനെ കൃത്യമായിട്ട് ഗൈഡ് ചെയ്ത് നടത്തുന്ന പ്രസന്റേഷൻ ഇവിടെ നടക്കുന്നതാണ്. അത്തരം പ്രസന്റേഷനിലൂടെ തന്നെ നമുക്കൊരു ടീമിനെ ഡെവലപ്പ് ചെയ്തെടുക്കാം. അതുപോലെ തന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട A to Z കാര്യങ്ങൾ നമുക്ക് ഇൻ ഡെപ്ത് ആയിട്ട് നമുക്ക് തരുന്ന ട്രെയിനിങ് പ്രോഗ്രാമുകൾ ഇവിടെ ലൈവ് ആണ്. അതിലൂടെ നമുക്ക് ഈ ബിസിനസിനെ പറ്റി കൂടുതൽ പഠിക്കാം.
അതിനപ്പുറം ഇതിനെ ബേസ് ചെയ്തിട്ടുണ്ട് ലേറ്റസ്റ്റ് അപ്ഡേഷൻസ് എന്ന് നമുക്ക് മറ്റുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെയും നമുക്ക് ഗൂഗിളിലൂടെയും യൂട്യൂബിലൂടെയും ഒക്കെ നമുക്ക് കണ്ടെത്താൻ സാധിക്കുന്നതാണ്. സോ അങ്ങനെ ലേറ്റസ്റ്റ് ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് ലേറ്റസ്റ്റ് ഇന്നോവേറ്റീവ് ആയിട്ടുള്ള വളരെ ട്രസ്റ്റബിൾ ആയിട്ടുള്ള വളരെ ലീഗൽ ആയിട്ടുള്ള ഇന്ന് ലോകത്ത് തന്നെ ഇംഗ്ലണ്ട് പോലൊരു രാജ്യത്ത്, ലണ്ടൻ പോലൊരു രാജ്യത്ത് ആദ്യമായിട്ട് ഒരു ക്രിപ്റ്റോ കറൻസി ഇൻട്രൊഡ്യൂസ് ചെയ്ത CCRB എന്ന് പറയുന്ന ക്രിപ്റ്റോ കറൻസി ഇൻട്രൊഡ്യൂസ് ചെയ്ത ടെക് ബാങ്ക് എന്ന് പറഞ്ഞ വളരെ പ്രൗഡായിട്ട് തന്നെ പറയാം മലയാളികൾ ഏറ്റെടുത്ത അല്ലെങ്കിൽ മലയാളികൾ തുടങ്ങി വെച്ച നമ്മുടെ ഗ്രേറ്റ് സുഭാഷ് മാനുൽ സാർ, കോട്ടയം സ്വദേശിയാണ്. അദ്ദേഹം ഇന്ന് ലണ്ടൻ സെറ്റിൽഡ് ആണ്. അദ്ദേഹവും അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളും അല്ലെങ്കിൽ ഇന്ന് നമ്മുടെ ഈ ഒരു പ്രോഗ്രാമിൽ തന്നെ നിൽക്കുന്ന നമ്മുടെ തോമസ് സാറിനെയും മാത്യു സാറിനെയും ഒക്കെ പോലുള്ള ആളുകൾ മുൻകൈ എടുത്ത് പ്രവർത്തിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു ടെക് ബാങ്ക് എന്ന് പറഞ്ഞ ഒരു റെവല്യൂഷണറി ഫിനാൻഷ്യൽ സിസ്റ്റത്തിന്റെ പാർട്ടായിട്ട് ഈ ഒരു സ്മാർട്ട് കോൺട്രാക്റ്റിലൂടെ സ്മാർട്ട് എത്തറിലേക്ക് നമ്മൾ ഓരോരുത്തരും കടന്നു വരാൻ തയ്യാറാണെങ്കിൽ അതിലൂടെ നമുക്ക് എല്ലാവർക്കും വലിയൊരു അച്ചീവ്മെന്റ് നേടാൻ സാധിക്കുന്നതാണ്. സോ ഈ ഒരു ബിസിനസ് എന്താണെന്ന് പഠിക്കുക. ടെക്നോളജി ബേസ്ഡ് ബിസിനസ് ആണ്. എന്താണെങ്കിലും നമ്മൾ നാളെ ചെയ്തേ പറ്റൂ. ഫ്യൂച്ചർ ട്രാൻസാക്ഷൻ ആണ്. നമ്മൾക്ക് ഇത് അറിയത്തില്ല, ഞാനിത് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞാൽ ഒരിക്കലും മാറി നിൽക്കാൻ സാധിക്കുന്നതല്ല. കാരണം നാളെ നമ്മൾ മസ്റ്റ് ആയിട്ട് ചെയ്യേണ്ട ഒരു കാര്യത്തിലേക്ക് മാറും. സോ ഇപ്പോൾ ഇതിനെ പഠിച്ച് മനസ്സിലാക്കിയാൽ ഇപ്പോൾ ഇതിന് സാധ്യത കൂടി ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ നമുക്ക് ഇതിലൂടെ ഒരു ഇൻകം ജനറേറ്റ് ചെയ്തുകൊണ്ട് നമ്മളുടെ ലൈഫ് സേവ് ചെയ്യാനും നമ്മളെ ലൈഫ് സെക്യൂർ ആക്കാനും പറ്റുന്ന ഒരു ഏറ്റവും നല്ലൊരു അവസരമാണ്. എല്ലാവരും ഇത് മനസ്സിലാക്കുക. എവരിഡേ ഉള്ള പ്രോഗ്രാമുകൾ കൃത്യമായിട്ട് അറ്റൻഡ് ചെയ്യുക. സംശയങ്ങൾ നിങ്ങളെ അപ്രോച്ച് ചെയ്ത വ്യക്തിയോടും അല്ലെങ്കിൽ അവരുടെ കൂടെയുള്ള ലീഡേഴ്സിനോടും ചോദിച്ച് ക്ലിയർ ചെയ്യുക. ക്ലിയർ ചെയ്തിട്ട് റൈറ്റ് ആയിട്ടുള്ള ആളുകളിലേക്ക് ഈ ഒരു ബിസിനസ് അവസരം, ഈ ഒരു ഓപ്പർച്യൂണിറ്റി എത്തിച്ചു കൊടുക്കുക. അവരിലൂടെ ഒരു ടീം വർക്കിലൂടെ നമുക്ക് എല്ലാവർക്കും വലിയൊരു ഇൻകം അച്ചീവ് ചെയ്തുകൊണ്ട് തന്നെ ബിസിനസ് ഏറ്റെടുത്ത് വിജയിക്കാൻ സാധിക്കുന്നതാണ്. അത്തരം വിജയം എല്ലാവർക്കും ഏറ്റെടുക്കാൻ സാധിക്കട്ടെ എന്നും അത്തരം നല്ല ചിന്തകളും നല്ലൊരു പ്രവൃത്തികളും നിങ്ങളുടെ മനസ്സിലേക്ക് തരാൻ വേണ്ടിയിട്ട് ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്നും ആശംസിച്ചുകൊണ്ട് ഞാൻ ഈ ഒരു പ്രോഗ്രാം പ്രസന്റേഷൻ വൈൻഡപ്പ് ചെയ്യുകയാണ്. വിഷ് യു ഓൾ ദ ബെസ്റ്റ്. താങ്ക് യു സോ മച്ച്.